ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് രണ്ടാമത്തെ അധ്യായത്തിലൂടെ പോവാണ് അല്ലെ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മള് 19 ശ്ലോകങ്ങളാണ് രണ്ടാം അധ്യായത്തിൽ കണ്ടത്. ആത്മാവിനെ കുറിച്ച് ഉള്ളതാണ്. ഭഗവാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ. ഒരു ആത്മാവിനെ ആർക്കും നശിപ്പിക്കാൻ സാധിക്കില്ല. ആത്മാവ് അജനാണ്, നിത്യനാണ്, പ്രാചീനനാണ് അല്ലെ. ഇന്നുണ്ടായതല്ല, ഇനി ഉണ്ടാവുകയുമില്ല, ഇല്ലാതാവുകയുമില്ല എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. പോകാം നമുക്ക്. ഹരേ കൃഷ്ണ. 20ാമത്തെ ശ്ലോകം. ന ജായതേ മ്രിയതേ വാ കദാചിന്നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അതുണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിനു മരണമില്ല. അപ്പോ സത്യത്തെ അറിഞ്ഞിട്ടുള്ള ജ്ഞാനി എന്തു പറയുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. പല രീതിയിൽ പറയാണ് നമ്മുടെ ബുദ്ധിയിൽ ഉറച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. ആത്മാവ് നിത്യനാണ്, മാറ്റമില്ലാത്തവനാണ് എന്ന് വീണ്ടും വീണ്ടും അടുത്ത 3 ശ്ലോകങ്ങളിലും അത് തന്നെയാണ് പറയുന്നത്. അപ്പോ ശരീരം ഉണ്ടാവുന്നതിന് മുമ്പും ആത്മാവുണ്ട് എന്നുള്ളതാണ്. കിഴവൻ എന്ന് കരുതപ്പെടുന്ന ആൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം ഇന്നും ഉണ്ടെന്ന് തോന്നുന്നു. ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ ആത്മാവിനെ ബാധിക്കില്ല. പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയ അന്തർഭാഗത്ത് കുടികൊള്ളുന്നു. നമ്മളൊരു പിക്ചർ കണ്ടതായിരുന്നു അല്ലെ. ഒരു മരത്തിൽ 2 പക്ഷികൾ ഇരിക്കുന്നു. അതിലൊരു പക്ഷി ഫലങ്ങളൊക്കെ കൊത്തി തിന്ന് അല്ലെ ചില്ലകളിൽ നിന്ന് മറ്റു ചില്ലകളിലേക്ക് പാറിപ്പറന്ന് ഇങ്ങനെ ഒരു ജന്മം കഴിഞ്ഞ് മറ്റൊരു ജന്മം എടുക്കുന്നത് ആത്മാവ്. എന്നാൽ പരമാത്മാവായിട്ടുള്ള ആ ഭഗവാനോ ഒരു സാക്ഷി രൂപേണ അവിടെ ഇരിക്കുകയാണ് അല്ലെ. അപ്പൊ പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ഈ ശരീരമാകുന്ന ഒരേ വൃക്ഷത്തില് ഈ ജീവസത്തയുടെ ഹൃദയ അന്തർഭാഗത്ത് കുടികൊള്ളുകയാണ് എന്ന് പറയാണ്. അപ്പോ ഈ പ്രായമായ ഒരാൾക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന ആവേശം തന്നെ ഉണ്ടെന്ന് തോന്നും അല്ലെ. ശരീരത്തിനെ പ്രായമാവുന്നുള്ളൂ, ആത്മാവിന് വ്യത്യാസമൊന്നും വരുന്നില്ല. 21. വേദാവിനാശിനം നിത്യം യ ഏനം മജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഖാദയതി ഹന്തികം.
അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനുമാണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? പറയാണ് ഭഗവാൻ, ആത്മാവ് നാശമില്ലാത്തതാണ്, അജനാണ് എന്നുവെച്ചാൽ ജനിക്കാത്തവനാണ്, പരിണാമങ്ങളില്ലാത്തവനാണ്, മാറ്റമില്ല അല്ലെ? ശരീരത്തിന് മാത്രമാണ് മാറ്റമുള്ളത്, ആത്മാവിന് മാറ്റമില്ല. അങ്ങനെ അറിയുന്ന ഒരാൾക്ക് പിന്നെ ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ ഒന്നും സാധ്യാവില്ല എന്ന് പറയാണ്. ഒരു പ്രവൃത്തി പാപപുണ്യങ്ങളൊക്കെ ആവുന്നത് എങ്ങനെയാ? മനോഭാവമാണ് അല്ലെ? അപ്പോ ഇപ്പൊ അർജുനന് ഇവിടെ യുദ്ധം ചെയ്യണം, പക്ഷെ അത് ധാർമ്മികമായിട്ടാവുമ്പോ, ഭഗവത് ആജ്ഞ അനുസരിച്ചിട്ടാവുമ്പോ അതിന് പാപങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലെ? ഇപ്പോ ഒരു സമാധാനപ്രിയനായ ഒരു ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ അയാളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല അല്ലെ? തന്റെ ജോലി നീതിശാസ്ത്ര അനുസൃതമായിട്ടാണ് ഹിംസിക്കാൻ ആജ്ഞാപിക്കുന്നത്. ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരാതിരിക്കാനാണ് മരണശിക്ഷയ്ക്ക് വിധിക്കുന്നത്. അപ്പൊ ഈ ജന്മം തന്നെ അയാൾ ചെയ്ത പാപങ്ങളുടെ ഫലം അനുഭവിച്ച് തീരും. അപ്പൊ അടുത്ത ജന്മത്തേക്ക് അത് ക്യാരി ഫോർവേഡ് ചെയ്യില്ല. അതല്ലെങ്കിൽ ഇപ്പൊ ഈ ജന്മം നമ്മൾ ചെയ്ത പാപഫലം നമ്മൾ അനുഭവിച്ചില്ല വിചാരിച്ചാല് ഇനി വരുന്ന ജന്മങ്ങളിൽ നമ്മൾ അത് അനുഭവിക്കേണ്ടതായിട്ട് വരും. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോന്യന്യാനി സംയാതി നവാനി ദേഹി. പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. ഇപ്പൊ പഴകിയ ഡ്രസ്സ് അല്ലേ നമ്മൾ മാറ്റും, 2 കൊല്ലം ഉപയോഗിച്ച് പിന്നെ അത് നമ്മൾ മാറ്റി പുതിയതൊരെണ്ണം എടുത്തിട്ട് ധരിക്കും. അതുപോലെയാണ് നമ്മളുടെ ഈ ശരീരം കുറെ കാലം അല്ലെ 10, 60, 80 വയസ്സൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ ശരീരം പിന്നെ ജരാനരകൾ വന്നിട്ട് അല്ലെ മുട്ടുവേദന, കണ്ണ് കാണില്ല, അങ്ങനെയൊക്കെ ആവുമ്പോ ആ ഭൗതിക ശരീരം ഉപേക്ഷിക്കുക നല്ലത് അല്ലെ? പുതിയ ദേഹം സ്വീകരിക്കുക. അങ്ങനെയാണ്. അത്രയേ ഉള്ളൂ ഈ ആത്മാവിന് ഈ ശരീരവും തമ്മിലുള്ള ബന്ധം. അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭീഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ പരമാത്മാവ് അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. പരമാത്മാവ് അല്ലെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറ്റം വരുന്നത് എങ്ങനെയാണ്? നമ്മൾ അവസാന കാലത്ത് എന്താണ് ആഗ്രഹിക്കണേ അതേ ഭാവത്തിൽ നമ്മൾ പിന്നീടുള്ള ജന്മം നമുക്ക് കിട്ടുന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ? അപ്പോ ഈ അണുമാത്രനായിട്ടുള്ള ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം ഭഗവാന്റെ തന്നെ കൃപയാലാണ്, കാരുണ്യം കൊണ്ടേ നടക്കുള്ളൂ. ഏത് ശരീരം നമുക്ക് ലഭിക്കണം എന്നൊക്കെ ഉള്ളത് ഭഗവാന്റെ കാരുണ്യം അനുസരിച്ച് മാത്രമാണ്. ഇപ്പൊ ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ ഇഷ്ടങ്ങൾ നിറവേറ്റി കൊടുക്കുന്നത് പോലെയാണ് ഭഗവാൻ പരമാത്മാവായിട്ട് ഈ അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുത്തുകൊണ്ടിരിക്കണത് എന്ന് പറയാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിന് നമ്മൾ വസ്ത്രം ഉപയോഗിക്കും അല്ലെ? വസ്ത്രമുണ്ട്. അതുപോലെ ഈ ദേഹി എന്ന് പറഞ്ഞാൽ ഈ ആത്മാവിന്റെ വസ്ത്രമാണ് നമ്മുടെ ഈ ശരീരം എന്നുള്ളത്. ജീവൻ ആ ശരീരത്തിന്റെ ഉപയോഗം കഴിയുമ്പോൾ ഉപേക്ഷിക്കും ആ ശരീരത്തിനെ അല്ലെ? ആ വസ്ത്രം പഴകുമ്പോ ഉപേക്ഷിക്കുന്നത് പോലെ എന്ന്. ഒരേ വൃക്ഷത്തിന്മേലാണ് രണ്ടുപേരും ഇരിക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിനു നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാലുടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലതയിൽ നിന്നും മുക്തനാവും. ഇപ്പൊ പറയാണ്, നമ്മൾ കണ്ട ചിത്രം ഓർക്കുക. അപ്പൊ 2 പക്ഷികൾ ഒരു മരത്തിൽ നിന്നത് കണ്ടു അല്ലെ? ഒരെണ്ണം ഭോക്താവായിട്ടുള്ള പക്ഷിയാണ് അല്ലെ? കൊത്തി തിന്നുകൊണ്ടിരിക്കണ, അവിടെ എവിടെയും ചാടി പറന്ന് നടക്കണ ആ പക്ഷി എപ്പോഴും ഉത്കണ്ഠാകുലനും ദുഃഖിതനുമായിരിക്കും. പരമപ്രഭുവായ സുഹൃത്തിന് നേരെ ദൃഷ്ടി തിരിക്കണില്ല അല്ലെ? പരമാത്മാവായിട്ടുള്ള പക്ഷി അവിടെ സാക്ഷി രൂപേണ ഇരിക്കുന്നുണ്ട്. അതിന്റെ നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും വന്ന ഉടനെ ഈ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലതയിൽ നിന്നും മുക്തനാവും. അപ്പൊ എന്താ അതിന്റെ അർത്ഥം? നമ്മള്
ജീവാത്മാവാകുന്ന നമ്മള് ആ പരമാത്മാവ് ആകുന്ന ഭഗവാനിലേക്ക് നമ്മുടെ ദൃഷ്ടി തിരിക്കുക, അല്ലെങ്കിൽ ആ ഭഗവാനെ ഒന്ന് സ്മരിക്കുക, അല്ലെങ്കിൽ കീർത്തിക്കുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ ഈ യാതനകള് ക്ലേശങ്ങളൊക്കെ ഇല്ലാതാവും. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ജൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. പറയാണ്, ആത്മാവിനെ ഒരു ആയുധങ്ങൾക്കും മുറിക്കാൻ സാധിക്കില്ല, അതുപോലെ അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശുഷ്കിപ്പിക്കാനോ സാധ്യമല്ല. ആത്മാവിനെ ഒരു തരത്തിലും എത്ര ശാസ്ത്രീയങ്ങളായ ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ കീറി മുറിക്കാനോ നശിപ്പിക്കാനോ അവയ്ക്ക് ഒന്നിനും സാധിക്കില്ല എന്ന് പറയാണ്. അച്ഛേദ്യോയം അദാഹ്യോയം അക്ലേദ്യോ ശോഷേവജ നിത്യ സർവഗതസ്ഥാണു രജലോയം സനാതന. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ഈ ആത്മാവ്. ആത്മാവ് എന്ന് പറയുന്നത് ആരാണ്? ആത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ ഒന്നും ആവില്ല. എന്നാൽ ശാശ്വതനായ ആത്മാവോ സർവത്ര ഗമിക്കാൻ കഴിവുള്ള ആളാണ്. പിന്നെ എല്ലാ മാറ്റങ്ങൾക്കും അതീതനാണ്, അചഞ്ചലനാണ്, നിത്യനാണ് ഈ ആത്മാവ് എന്ന് പറയാണ്. വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഇപ്പൊ ഭക്തർക്കൊക്കെ അങ്ങനെയാണെന്നാ പറയാ. ഇപ്പൊ യോഗിവര്യന്മാരൊക്കെ ആയിട്ടുള്ളവരാണത്രേ ഭഗവാനിൽ ലയിക്കാൻ, പരമാത്മാവിൽ ലയിക്കാൻ, അതായത് സായുജ്യ മുക്തി ആഗ്രഹിക്കുക. പക്ഷെ ഭക്തർ അങ്ങനെയല്ല എന്നാ പറയാ. ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിനുള്ള അവസരം കിട്ടണം എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കുക. ഇപ്പൊ 5 തരം മുക്തികളുണ്ട്: സായുജ്യം, സാമീപ്യം, സാരൂപ്യം, സാലോക്യം, സാർഷ്ടി. അങ്ങനെ 5 മുക്തികളാണ് ഉള്ളത്. അപ്പൊ അതിലെ സായുജ്യം ഏറ്റവും ലോവർ ലെവലാന്നാ പറയാ. അത് യോഗികളൊക്കെ അതാണ് ബ്രഹ്മജ്യോതിസിൽ ലയിക്കുക. അപ്പൊ അവിടെ അവർക്ക് ഫുൾ സ്റ്റോപ്പായി. മറ്റുള്ള ഭക്തരൊക്കെ അങ്ങനെയല്ല, അവർക്ക് എക്കാലവും ഭഗവാന്റെ അടുത്ത് വസിക്കുക, ഭഗവാന് സേവനം ചെയ്യുക. അങ്ങനെയാണ് അവർ ആനന്ദം കണ്ടെത്തുക ഭക്തന്മാര്. ഇപ്പോ അതാ ഇവിടെ പറയണേ, വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല, പരമാത്മാവിൽ ലയിക്കാൻ ഇഷ്ടപ്പെടില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ ജ്യോതി പ്രസരണത്തിൽ ഒരു ആത്മീയ സ്ഫുലിംഗമായി നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷേ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിനു വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. ഇതാ ഇവിടെ പറയണേ. ഇപ്പൊ ആത്മീയ സ്ഫുലിംഗമായിട്ട് ആ ബ്രഹ്മജ്യോതിസിൽ നിലകൊള്ളാൻ യോഗിവര്യന്മാരൊക്കെ ചിലപ്പോൾ ആഗ്രഹിക്കും. പക്ഷെ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ എന്ന് പറഞ്ഞ ഭക്തരായിട്ടുള്ളവര് ഭഗവാനുമായിട്ടുള്ള സംഗമത്തിന് വേണ്ടിയിട്ട് ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കും. അതായത് വൈകുണ്ഠ ലോകങ്ങളില്, അതും കൃഷ്ണലോകം ഏറ്റവും ഉപരിയായിട്ടുള്ളതാണ്, നമ്മൾ കണ്ടതാണ് അല്ലെ. അപ്പൊ അവിടേക്ക് കടക്കാനാണ് ഭക്തരായവര് ശ്രമിക്കുന്നത് എന്നാണ്. ഹരേ കൃഷ്ണ. അവ്യക്തോയമചിന്യോയം അവികാര്യോയമുച്യത്തെ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതുമർഹസി. അദൃശ്യനും അചിന്ത്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെക്കുറിച്ച് ദുഃഖിക്കരുത്. ആത്മാവ് എങ്ങനെയാ? കാണാൻ പറ്റില്ല അല്ലെ? ആത്മാവിനെ അദൃശ്യനാണ്. എന്താ രൂപം? മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലേ നമുക്ക് അങ്ങനെ ആയിരിക്കാം എന്ന്. ഇത് ആരും മുമ്പ് കണ്ടിട്ടില്ല. അപ്പൊ അചിന്ത്യനാണ് അല്ലെ? ഏതു രൂപത്തിലാണ് എന്ന് അറിയില്ല, ചിന്തിക്കാൻ പറ്റില്ല. മാറ്റമില്ലാത്തവനാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെക്കുറിച്ച് ദുഃഖിക്കരുത്. അപ്പോ ഇന്ദ്രിയങ്ങളെ കൊണ്ടൊന്നും ആത്മാവിനെ അറിയാൻ സാധിക്കില്ല. മുമ്പ് കണ്ടിട്ടില്ലാത്തതിനാല് ഇതെങ്ങനെയാണെന്ന് ചിന്തിച്ചുറപ്പിക്കാനും സാധിക്കില്ല അല്ലെ. ഇപ്പോ പ്രമാണങ്ങള് പലതുണ്ട്. പ്രത്യക്ഷ പ്രമാണം, അനുമാനം, ഉപമാനം, ശ്രോത്ര പ്രമാണം എന്നൊക്കെ. പക്ഷെ അതുകൊണ്ടൊന്നും ആത്മാവിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. വെള്ളത്തിലെ കുമിളകൾ പോലെ ഇങ്ങനെ ജീവൻ പല പല ശരീരത്തിലൂടെ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രമാണ്. അപ്പൊ നമ്മൾ ശരീരമല്ല, നമ്മൾ ആത്മാവാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ജീവിതം എങ്ങനെ മാറി മറിയും എന്ന് നമുക്ക് കാണാം അല്ലെ. ശരീരത്തിനോട് ഒട്ടുമേ ആസക്തി ഉണ്ടാവില്ല അങ്ങനെ വരുമ്പോ.
നമ്മൾ ഈ ശരീരമല്ല അല്ലെ, നമ്മളിപ്പോ എന്താ ചെയ്യണേ, ഈ ഭൗതിക ശരീരത്തിനെ പോഷിപ്പിക്കാനാണ് അല്ലെ പ്രയത്നിക്കുന്നത്. പക്ഷെ ആത്മാവിനാണ് നമ്മൾ പരിപോഷണം നൽകേണ്ടത്. ഏറ്റവും ശക്തിമത്തായ സൂക്ഷ്മദർശിനിയിലൂടെയും കാണാനാവാത്ത വിധം സൂക്ഷ്മതമമാണ് ആത്മാവ്, തന്മൂലം അദൃശ്യനും തന്നെ. മാനുഷിക പരീക്ഷണങ്ങളിലൂടെയുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ആത്മാവ് ബോധവും അവബോധവും ഉള്ളതാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അത് അംഗീകരിച്ചേ പറ്റൂ. അപ്പൊ ആത്മാവ് എങ്ങനെയുള്ളതാണ്? ഈ മൈക്രോസ്കോപ്പിലൂടെ നോക്കിയാൽ കാണുമോ? സ്കാൻ ചെയ്താൽ കാണുമോ? ഒന്നും കാണാൻ പറ്റില്ല അല്ലെ, അങ്ങനെ മനസ്സിലാക്കാൻ പറ്റില്ല. അത് അവബോധം മാത്രമാണ് അല്ലെ. പ്രജ്ഞ, നമ്മുടെ ശരീരത്തിന് ചൈതന്യം കൊടുക്കുന്നതാണ് ആത്മാവ്. അത് ആ കാര്യം അനുഭവിച്ചറിഞ്ഞ ഋഷീശ്വരന്മാര് നമുക്ക് പറഞ്ഞു തന്നു. ഹരേ കൃഷ്ണ. അധ ചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. അതല്ല, ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നതാണ് വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹോ നിനക്ക് ദുഃഖിക്കാനില്ല. ഇപ്പൊ പറയാണ്, ഇപ്പൊ ആത്മാവ് ജനിക്കും മരിക്കും ചെയ്യും എന്നാണ് ഇപ്പൊ നീ അർജുന നീ വിശ്വസിക്കുന്നത് എന്നുണ്ടെങ്കില്, അങ്ങനെയാണെങ്കിലും നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. എന്താ കാരണം? ശരീരത്തിൽ നിന്ന് ഭിന്നമായ ഒരു ആത്മാവില്ല എന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് ബുദ്ധമതക്കാരെ പോലെയുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളായ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് ശരീരം. ഇപ്പൊ ഭൗതിക പദാർത്ഥങ്ങളുടെ സങ്കലനാണ്, നമുക്കറിയാം അല്ലെ. പഞ്ചഭൂതാത്മകമാണ് നമ്മുടെ ഈ ഭൗതിക ശരീരം എന്നുള്ളത്. മഹാബാഹോ, കൈക്കരുത്തുള്ളവൻ എന്നാണ് മഹാബാഹോ എന്ന് പറഞ്ഞ. വൈദിക ധർമ്മത്തിനെതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന് ബന്ധം. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിതനുമാണ്. ഇപ്പോ ഈ ആത്മാവിനെ കുറിച്ചൊക്കെ, ആത്മാവിനെ ഒരു തരത്തിലും നശിപ്പിക്കാൻ സാധിക്കില്ല അർജുന എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോ അർജുനൻ അത് ഉറയ്ക്കാൻ വേണ്ടിയിട്ട് കുറെ ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ അത് തന്നെ പറയാണ് അല്ലെ. ആത്മാവ് ഒരു തരത്തിലും നശിക്കുന്നില്ല, ഒരു കുറയുന്നില്ല, ആത്മാവ് അവ്യയനാണ് അല്ലെ, ഒരു വ്യയവും സംഭവിക്കാത്തതാണ് എന്നുള്ള ആ അനുഭവിച്ചറിയേണ്ട സത്യമായിട്ടുള്ള ആത്മാവിനെ കുറിച്ച് പറയാണ്. ഇപ്പൊ പദാർത്ഥങ്ങൾക്കൊക്കെ രൂപാന്തരം വരുന്നുണ്ട് എന്നല്ലാതെ അതും ഇല്ലാണ്ടാവണില്ല അല്ലെ. ഇപ്പൊ നമ്മുടെ പഞ്ചഭൂതാത്മകമായ ശരീരം നശിച്ചു എന്ന് വിചാരിച്ചാല് അത് പഞ്ചഭൂതങ്ങളായിട്ട് ആ മണ്ണിലേക്കും അല്ലെ, മണ്ണിൽ ചേരേണ്ടത് മണ്ണില്, വായുവിൽ ചേരേണ്ടത് വായുവില്, അല്ലെങ്കിൽ ജലത്തിൽ ചേരേണ്ടത് ജലത്തില്, അങ്ങനെ അത് ആ പദാർത്ഥങ്ങൾക്ക് പരിണാമം സംഭവിക്കുന്നുണ്ട് ഉള്ളൂ. അത് പദാർത്ഥം എപ്പോഴും ഉണ്ട്, ഇല്ലാണ്ടാവണില്ല. പക്ഷെ ആത്മാവ് ഒരിക്കലുമേ ഇല്ലാതാവുന്നില്ല. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മമൃതസ്യ ച തസ്മാദപരിഹാര്യർത്ഥേന ത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. പറഞ്ഞു കൊടുക്കാണ് ഭഗവാൻ. പറയാണ്, ഈ ജനിച്ച ഒരാൾക്ക് മരിച്ചേ പറ്റൂ അല്ലെ. കൂടി വന്നാൽ 100 വർഷം നമ്മളൊക്കെ ഇവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമുക്ക് മരിച്ചേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ മരിച്ച ഒരാൾക്കോ വീണ്ടും ജനിക്കണം. അതുകൊണ്ട് തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ അർജുനന് ഇപ്പൊ എന്താ ഇവിടെ കർത്തവ്യ നിർവഹണം ചെയ്യേണ്ടത്? യുദ്ധം ചെയ്യണം അല്ലെ. ധാർമ്മികമായിട്ടുള്ള യുദ്ധം ചെയ്യാന്നുള്ളതാണ് അർജുനന്റെ കർത്തവ്യം. അപ്പൊ അത് നീ ചെയ്തോളൂ, വേറെ ഒന്നും നീ വറി ചെയ്യണ്ട. അപ്പൊ ജനിച്ചു കഴിഞ്ഞാല് മരിക്കണം, മരിച്ചവർക്ക് വീണ്ടും ജനിക്കുകയും വേണം എന്ന് ഭഗവാൻ പറയാണ്. ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നില്ല. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതിപാലനത്തിനു വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. എന്ന് വെച്ച് എല്ലാവരെയും അങ്ങ് ഹിംസിക്കുക അതല്ല ഇവിടെ ഉദ്ദേശിക്കണത്. എന്താ പറയാ, ധാർമ്മികമായിട്ട് ആണ്, ഇപ്പൊ നീതിപാലനത്തിനായിട്ടാണ് ഇവിടെ യുദ്ധം ചെയ്യാൻ ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഹരേ കൃഷ്ണ. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവഗണങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെയിരിക്കെ വ്യസനത്തിന്റെ ആവശ്യമെന്ത്? ഇപ്പൊ നമുക്ക്
നമ്മളുടെ ഈ ജനനത്തിന് മുമ്പ് നമ്മൾ എവിടെയായിരുന്നു നമുക്കറിയില്ല, അല്ലെ? നമ്മൾ മരിച്ചു കഴിഞ്ഞാലോ എവിടെ പോണു അതും നമുക്കറിയില്ല, അല്ലെ? അപ്പൊ ഇടയ്ക്കുള്ള ആ മധ്യത്തിലുള്ള കുറച്ച് സമയമാണ് ഇപ്പൊ നമ്മൾ അറിയണത്, അല്ലെ? നമ്മൾ കുട്ടിയായി, പിന്നെ 5 വയസ്സായി, 10 വയസ്സായി, അതൊക്കെ നമുക്കറിയാം. ആ മധ്യത്തിലുള്ള ഇപ്പൊ അതാ പറയണേ, ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അറിഞ്ഞൂടാ നമ്മൾ എവിടെ എന്താ മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുക. ഇപ്പോ ഈ ജഡദൃശ്യങ്ങള് മായാപ്രകടനാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഈ ജഡവസ്തുവായിട്ടുള്ള ഈ ഭൗതിക ശരീരം ആദിയും അന്തവും എന്നുള്ള ആ സത്യം മനസ്സിലാക്കിയിട്ട് നമുക്ക് ദുഃഖം ഒഴിവാക്കണം, അല്ലെ? ഇതിന് ആദി നമുക്കറിയില്ല, അന്ത്യം എന്താണ് നമുക്കറിയില്ല. അപ്പോ എന്തിനാണ് പിന്നെ നമ്മൾ ഇതിനു വേണ്ടി ദുഃഖിക്കണത്? ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ ദൈവിക വൈദിക ധർമ്മ അനുയായികൾ നാസ്തികരെന്ന് വിളിക്കുന്നു. അപ്പൊ ആത്മാവിനെ വിശ്വാസം ഇല്ലാത്തവര്, അല്ലെ? ബുദ്ധമതാനുയായികളൊക്കെ അങ്ങനെയാന്നാ പറയാ. അവരെ നാസ്തികരെന്നും വേണമെങ്കിൽ പറയാം. അപ്പൊ ശരീരം എന്നുള്ളത് ആ ആത്മാവിന്റെ ഒരു വസ്ത്രം മാത്രാണ്, ഒരു ഉടുപ്പ് മാത്രാണ്. ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യം ഇല്ല, അല്ലെ? മായ കൊണ്ടാണ് നമുക്ക് ഇത് യഥാർത്ഥമാണ്, ഈ ഭൗതിക ശരീരം നമ്മള് ശരീരമാണ് എന്നൊക്കെ നമുക്ക് തോന്നണത് മായ കൊണ്ടാണ്. സ്വപ്നം പോലെയുള്ള ഒന്നാണ് ഈ ശരീരം. കുറച്ചു നാള് മാത്രം ഈ ഭൂമിയിൽ നിലനിന്നിട്ട് മൺമറഞ്ഞു പോകുന്ന ആ ഭൗതിക ശരീരമാണ് നമ്മളുടേത്. അത് ഈ ആത്മാവിന്റെ ഒരു ഉടുപ്പ് മാത്രമാണ്, ഒരു വസ്ത്രം മാത്രമാണ് എന്ന് നമ്മൾ അറിയണം. ആശ്ചര്യവത് പശ്യതി കശ്ചിദേന ആശ്ചര്യവദ്വദതി തഥൈവ ജാന്യ ആശ്ചര്യവച്ചൈനമന്യ ശൃണോതി ശ്രുത്വാപ്യേനം വേദന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു, മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലർക്കാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ പറയാണ്, ചിലരുടെ ദൃഷ്ടിയില് ചിലരെ ആത്മാവിനെ അതിശയിപ്പിക്കുന്ന വിസ്മയകരമായ ഒന്നായിട്ട് മനസ്സിലാക്കണു. ചിലരോ പറയുമ്പോ ആത്മാവ് അങ്ങനെയാണ്, ആത്മാവിന് ഒരു നാശമില്ല, മുറിക്കാൻ പറ്റില്ല, ശുഷ്കിപ്പിക്കാൻ പറ്റില്ല, നനയ്ക്കാൻ കുതിർക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഇങ്ങനെ ആശ്ചര്യകരമായി ചില പേര് വർണ്ണിക്കും. എന്നാൽ ചിലരോ ആശ്ചര്യപൂർവ്വമാണ് ഇതൊക്കെ കേൾക്കണേ. അതെയോ, ആത്മാവിന്റെ വലിപ്പം ഇത്രക്കേ ഉള്ളോ? അങ്ങനെയൊക്കെ ആശ്ചര്യപൂർവ്വം ചിലര് കേൾക്കണു. ചിലർക്കോ അതിനെപ്പറ്റി എത്ര കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കണില്ല. ഇങ്ങനെ ഇത്രയും സൂക്ഷ്മമായിട്ടുള്ള ഒരു ആത്മാവുണ്ടോ? അങ്ങനെ അതിനെ ഒരു തരത്തിലും നശിപ്പിക്കാനാവില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അവർക്കാണെങ്കിൽ ഒട്ടും മനസ്സിലാക്കാൻ പറ്റണില്ല, അല്ലെ? വിസ്മയകരമായിട്ടുള്ള ഒന്നായിട്ട് ഈ ആത്മാവിനെ ചിത്രീകരിക്കുകയാണ്. ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റൻ വടവൃക്ഷത്തിലും 1 ഇഞ്ചു മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നു എന്നത് വിസ്മയകരമത്രേ, അല്ലെ? ഈ ഒരു ആത്മാവ്, ഈ സ്പിരിച്വൽ ആ സ്പാർക്ക് ഉണ്ടല്ലോ, അത് തന്നെയാണ് ഒരു അമീബയിലും ഒരു പരമാണുവിലും അതല്ല ഒരു തിമിംഗലത്തിലും എല്ലാത്തിലും ആ ഒരേ ജീവാത്മാക്കൾ തന്നെയാണ് എല്ലാത്തിലും ഉള്ളത് എന്ന് ഓർക്കുമ്പോ അത് വിസ്മയകരം തന്നെയാണ്, അല്ലെ? മായാമിതരായി ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്കു വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായി തീരുന്നു. മായ കൊണ്ടാണ് നമ്മൾ ഈ ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കണതേ. എനിക്ക് അതാണ് സുഖം തരിക, അങ്ങനെ കേട്ടാലാണ് എനിക്ക് സുഖം, അത് കാണുമ്പോഴാണ് എനിക്ക് സുഖം എന്ന് പറഞ്ഞ് ഓരോരോ വിഷയസുഖങ്ങളിലേക്ക് നമ്മൾ മാറിപ്പോവുകയാണ്. ആത്മജ്ഞാനമില്ലാത്തത് മൂലം നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം പരാജയത്തിലേ കലാശിക്കൂ. അപ്പൊ ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം ഇല്ല, അതുകൊണ്ടാണ് ഈ നിലനിൽപ്പിന് വേണ്ടി മറ്റോരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അതിനോ നിലനിൽപ്പൊട്ട് ഇല്ലതാനും. നന്നേ സൂക്ഷ്മമായ ഒരു അണുവിന് ഏറ്റവും വലുതും അതേസമയവും ഏറ്റവും ചെറുതുമാവാൻ കഴിയുമെന്ന് സ്ഥൂലമായ ഭൗതികതാ ബോധമുള്ളത് കൊണ്ട് ആധുനിക മനുഷ്യരിൽ ബഹുഭൂരിപക്ഷത്തിനും ചിന്തിക്കാനാവില്ല. അപ്പൊ നമ്മള് ഈ ഭൗതികതാ ബോധത്തിലാണ് നമ്മളൊക്കെ ഉള്ളതേ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ജീവാത്മാവ് ഏറ്റവും അണുരൂപത്തിലും ഏറ്റവും വലുതാവാനും ഒക്കെ സാധിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തത്.
ഒരു പരിശുദ്ധ കൃഷ്ണഭക്തന്റെ അഹൈതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയൂ. മറ്റു മാർഗമില്ല. അപ്പൊ പരമാത്മാവായിട്ടുള്ള ആ ഭഗവാനെ ആരും കണ്ടിട്ടില്ല അല്ലെ? പക്ഷേ ഒരു കൃഷ്ണഭക്തന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ആ ഭഗവാനെ പറ്റിയിട്ട് നല്ലതുപോലെ മനസ്സിലാക്കാൻ സാധിക്കും. അതല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല. ഭഗവാനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കൃഷ്ണഭക്തന്റെ അതല്ലെങ്കിൽ ഒരു പ്രാമാണികനായിട്ടുള്ള ഒരു ആചാര്യന്റെ സഹായം, മാർഗനിർദ്ദേശം വേണം. എന്നാലേ നമുക്കതൊക്കെ ശരിയായി മനസ്സിലാക്കാനാവുള്ളൂ. ഹരേ കൃഷ്ണ. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാൽ സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി പറഞ്ഞ ആത്മാവ് അല്ലെ, ദേഹത്തിൽ വസിക്കുന്ന ആ സത്ത, അത് അനശ്വരനാണ് അല്ലെ, നശിപ്പിക്കാൻ പറ്റില്ല. അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അർജുനനോട് പറയാണ്, ഈ ദേഹത്തിൽ ഇരിക്കണ ആത്മാവുണ്ടല്ലോ, അത് അനശ്വരനാണ്. അതിനെ ആർക്കും കൊല്ലാനാവില്ല അർജുന. അതുകൊണ്ട് നീ ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ട കാര്യമില്ല എന്ന് പറയാണ് ഭഗവാൻ. ആത്മാവ് നാശരഹിതനും ശരീരം നശ്വരവുമാണ്. ശരീരം നശിക്കും അല്ലെ, ആത്മാവ് നശിക്കണില്ല. ഭൗതിക ശരീരത്തിന് അതീതമായി ഒരു ആത്മാവുണ്ടെന്ന് ശ്രീകൃഷ്ണനെ പ്രമാണമാക്കി നാം മനസ്സിലാക്കണം. അപ്പോ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ഭൗതിക ശരീരത്തിനും അപ്പുറമായിട്ട് ഒരു ആത്മാവുണ്ട് അല്ലെ. ഭഗവാൻ, ആ പരമാത്മാവായിട്ട് ഭഗവാനും ഉണ്ട്, സർവക്ഷേത്രജ്ഞനായിട്ട്. നമ്മൾ മുമ്പും പഠിച്ചതാണ്. ഒരു യുദ്ധത്തിൽ ഹിംസയുടെ അത്യാവശ്യം വരുമ്പോൾ ദൈവഹിതമനുസരിച്ച് ആ ആവശ്യം സാധൂകരിക്കപ്പെടണം. എന്നാൽ അത് തന്നിഷ്ടപ്രകാരമാകരുത്. തന്നിഷ്ടപ്രകാരം ഒരാളെയും ഹിംസിക്കാൻ ആർക്കും അവകാശമില്ല അല്ലെ. ഇതിപ്പോ ഇവിടെ അർജുനന്റെ മുമ്പിൽ ഇപ്പൊ എന്താണ്? ധാർമ്മികമായിട്ടുള്ള യുദ്ധമാണ് അല്ലെ. അത് ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചിട്ട് ഇവിടെ നടത്തുകയാണ് ചെയ്യണത്. അപ്പോ ഈ ആശ്ചര്യത്തോടെ നമ്മൾ പറയാണ് അല്ലെ, ഋഷിവര്യന്മാരുടെയൊക്കെ അനുഭവജ്ഞാനമാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ആത്മാവിനെ ഒരു തരത്തിലും നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. സത്യത്തിനെ അറിയാം. ആ അറിവാണ് നമ്മളുടെ ദുഃഖത്തിനെ എല്ലാം അകറ്റുന്നത്. ഇപ്പം സച്ചിദാനന്ദ ആത്മാവാണ് നമ്മള് എന്നുള്ളതാണ് ഒരു ഗുരു ആദ്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. സ്വധർമ്മമഭിജാ അവേക്ഷ്യ ന വികമ്പിതുമർഹസി ധർമ്മ്യാർത്ഥി യുദ്ധാശ്രേയോന്യത് ക്ഷത്രിയസ്യ ന വിദ്യത്തെ. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ മതശാസനാനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. അപ്പൊ പറയാണ്, നീ ക്ഷത്രിയനാണ്, നിന്റെ സ്വധർമ്മം എന്താ? ധർമ്മം നിലനിർത്താൻ വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുക അല്ലെ. അപ്പോ നിനക്കുള്ള പ്രത്യേക കർത്തവ്യം അത് ആലോചിച്ചാല് മതശാസനാനുസൃതമായ സമരം ചെയ്യണതിനേക്കാളും ഉത്തമമായിട്ടുള്ള ഒരു കർമ്മവും നിനക്ക് ഇനി ചെയ്യാനില്ല. അതുകൊണ്ട് നീ ഈ യുദ്ധം അല്ലെ, അതിൽ നിന്ന് വൈമുഖ്യം നീ കാണിക്കരുത് എന്ന് ഭഗവാൻ പറയാണ്. ഒരു ധർമ്മമാണ് വ്യക്തിയുടെ ജീവൻ ഒപ്പമുള്ളത് അല്ലെ. ഇപ്പൊ പഞ്ചസാരയുടെ ധർമ്മം എന്താ? അത് മധുരാണ് അല്ലെ. ആ പഞ്ചസാരയുടെ മധുര അതിൽ നിന്ന് മാറ്റി കഴിഞ്ഞാല് പിന്നെ അതിന്റെ ധർമ്മം ഇല്ല, അത് പഞ്ചസാര ആവില്ല. പിന്നെ അതുപോലെ ഉപ്പിന്റെ രസം മാറ്റിയാൽ അത് ഉപ്പല്ല അല്ലെ. അതുപോലെ ക്ഷത്രിയന്റെ ധർമ്മം മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ക്ഷത്രിയനെ കൊണ്ട് പ്രയോജനം അല്ലെ. സ്വധർമ്മം എന്ന് പറഞ്ഞാല് ഓരോരുത്തർക്കും ഇപ്പൊ ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി 4 ആശ്രമങ്ങളുണ്ട് അല്ലെ. ആ 4 ആശ്രമ ധർമ്മങ്ങളിലും ഉണ്ട് ഓരോ ധർമ്മം ആചരിക്കാന്. ഇപ്പൊ ബ്രഹ്മചാരി വിദ്യാസമ്പാദനം വേണം, ചാബല്യങ്ങളൊന്നും ഉണ്ടാവാതെ നോക്കണം ബ്രഹ്മചാരി. ഗൃഹസ്ഥനാണെങ്കിലോ ധനസമ്പാദനമൊക്കെ ചെയ്യണം, സമർപ്പണ ബുദ്ധിയോടെ കർമ്മം ചെയ്യണം അല്ലെ. അതുപോലെ വാനപ്രസ്ഥൻ എന്ന് പറഞ്ഞാലോ പൂർണ്ണമായ ഈശ്വര വിചാരമായി, പിന്നെ വിരക്തിയിലേക്ക് പോകും വാനപ്രസ്ഥം എന്ന് പറയുമ്പോ. സന്യാസം എത്തുമ്പോഴോ വിരക്തൻ തന്നെയാണ്, ഈ ലോകമേ ഇല്ല, ഈശ്വരൻ മാത്രമേ ഉള്ളൂ പിന്നെ സന്യാസിക്ക്. അതേപോലെ ഓരോ ഘട്ടത്തിലും ഓരോ ധർമ്മങ്ങൾ ആചരിക്കാൻ നമ്മള് ബാധ്യസ്ഥരാണ്. ക്ഷത്ത് എന്ന് പറഞ്ഞാൽ മുറിവേൽപ്പിക്കുക, ത്രായതേ രക്ഷപ്പെടുത്തുക. അപ്പൊ ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ എന്താ? ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ എന്നാണ്. സ്വധർമ്മം 2 വിധത്തിലുണ്ട് എന്നാണ്.
മുക്തനാകാത്തിടത്തോളം കാലം മതപ്രമാണങ്ങൾ അനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായ കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം, എന്നാലേ മുക്തി ലഭിക്കൂ. അപ്പൊ നമ്മളൊക്കെ ഇപ്പൊ ബദ്ധാവസ്ഥയിലാ. നമ്മൾ ഈ ഭൗതികതയിൽ കുടുങ്ങി കിടക്കണ ആൾക്കാരാണ് നമ്മള്. അപ്പൊ നമ്മൾ മുക്തരല്ല. അതുകൊണ്ട് നമ്മൾ ഈ സ്വധർമ്മമൊക്കെ എല്ലാം നിറവേറ്റേണ്ടതായ കർമ്മങ്ങളൊക്കെ ചെയ്യണം, എന്നാലാ മുക്തി ലഭിക്കുള്ളൂ. എന്നാ മുക്താവസ്ഥയിൽ എത്തിയ ആളോ സ്വധർമ്മം ചെയ്യേണ്ടതില്ല. പിന്നെ അതൊക്കെ ആത്മീയമായി തീരുന്നു. എന്ന് വെച്ചാൽ ഭഗവത് സേവനം മാത്രം മതി പിന്നെ ആ ആൾക്ക്. ശാരീരിക തലത്തിൽ സ്വധർമ്മത്തെ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നു. ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണിത്. ഇപ്പൊ ശാരീരിക തലത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വധർമ്മത്തിനെ ഈ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നു. 4 വർണ്ണങ്ങള്, 4 ആശ്രമങ്ങള് നമുക്ക് പറയാം. അതൊക്കെ ആ കാലഘട്ടത്തിലൊക്കെ അതാതിന്റെ ധർമ്മം അനുഷ്ഠിച്ചിട്ട് ആത്മജ്ഞാനത്തിലേക്ക് അടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. വർണ്ണാശ്രമ ധർമ്മം അഥവാ ശരീര പ്രകൃതികൾക്കനുസൃതമായ നിയത കർമ്മങ്ങൾ ചെയ്യുക എന്ന നിലയിൽ നിന്നാണ് മാനവധർമ്മം ആരംഭിക്കുന്നത്. അപ്പൊ മാനവധർമ്മം എവിടുന്നാണ് ആരംഭിക്കുന്നത്? വർണ്ണാശ്രമധർമ്മം അനുസരിച്ചിട്ടുള്ള ആ നിയത കർമ്മങ്ങൾ ചെയ്തിട്ടാണ് അവിടെയാണ് മാനവധർമ്മം ആരംഭിക്കണത് എന്ന് ഭഗവാൻ പറയാണ്. 32 യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരമപാവൃതം സുഖിന ക്ഷത്രിയാ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശം. പാർത്ഥ, യാദൃച്ഛികമായി ഇതുപോലെ ഒരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർഗ കവാടം അവർക്കു വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. പറയാണ് അർജുനനോട്, ഈ യാദൃച്ഛികമായിട്ട് ഇപ്പൊ ഇങ്ങനെ വന്നു ചേരണ യുദ്ധം ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടല്ലോ നിനക്ക് കിട്ടണ ഒരു ഭാഗ്യാണ് എന്ന് പറയാണ്. അങ്ങനെ ഉള്ള ചാൻസ് വരുമ്പോഴ് ക്ഷത്രിയന്മാര് അതിലെ സന്തോഷിക്കുകയാണ് ചെയ്യുക. കാരണം എന്താ? സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെ? വീരസ്വർഗം വരിക്കുക എന്നാ പറയാ അല്ലെ യുദ്ധത്തിൽ. അഥവാ ഒരു ക്ഷത്രിയൻ മരണമടയാണെങ്കിൽ തന്നെ അയാൾക്ക് വീരസ്വർഗം ലഭിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചാൻസ് കിട്ടുമ്പോ ക്ഷത്രിയന്മാര് സന്തോഷിക്കുകയാണ് അർജുന ചെയ്യുക എന്ന്. ക്ഷത്രിയന്റെ ധർമ്മം പ്രജകളെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കലാണ്. അതിനുവേണ്ടി നിയമാനുസൃതമായി അയാൾക്ക് ഹിംസയുടെ മാർഗം അവലംബിക്കാം. ഏതുവിധം ആലോചിച്ചാലും അർജുനൻ പോരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ന്യായീകരിക്കാൻ വയ്യ. ശത്രുക്കളെ ജയിച്ചാൽ അദ്ദേഹത്തിന് രാജാവായി കഴിയാം. യുദ്ധത്തിൽ മരിച്ചാലാകട്ടെ തനിക്കായി തുറക്കപ്പെട്ട സ്വർഗ കവാടങ്ങളിലൂടെ ഉപരിലോകങ്ങൾ പോകാം. 2 വിധമായാലും ഈ യുദ്ധം അദ്ദേഹത്തിന്റെ നന്മയ്ക്ക് തന്നെ. എങ്ങനെ നോക്കിയാലും അർജുനൻ ഒഴിഞ്ഞു മാറരുത് അല്ലെ യുദ്ധത്തിൽ നിന്ന്. ഇപ്പൊ ശത്രുക്കളെ ജയിക്കുകയാണെങ്കിൽ രാജാവായിട്ട് കഴിയാം. അതല്ല ഇനിയിപ്പോ യുദ്ധത്തിൽ തോറ്റ് വധിക്കപ്പെടുകയാണെങ്കിലോ സ്വർഗ കവാടങ്ങളിലൂടെ ഉപരിലോകങ്ങൾ പോവുക. 2 വിധമായാലും അദ്ദേഹത്തിന്റെ നന്മ തന്നെയാണ് ഉണ്ടാവുള്ളൂ എന്ന് ഭഗവാൻ പറയാണ്. അഥ ചേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തദ സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമവാപ്സ്യസി. അല്ല, ധാർമ്മികമായ ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ നിറവേറ്റാതിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേൽക്കും. യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. ഇനിയിപ്പോ 2 നിനക്ക് നല്ലതാണ് എന്ന് പറഞ്ഞു. അഥവാ ജയിക്കുകയാണെങ്കിൽ നിനക്ക് രാജ്യം കിട്ടും, തോൽക്കുകയാണ് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് വീരസ്വർഗവും കിട്ടും എന്ന് പറഞ്ഞു ഭഗവാൻ. ഇനിയിപ്പോ ഇതൊക്കെയും പറഞ്ഞു തന്നു, എന്നിട്ടും നീ ഈ ധാർമ്മികമായ സമരം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വന്തം കടമ നിറവേറ്റാത്ത ആള് എന്നുള്ളത് കൊണ്ട് നീ പാപം കയ്യേൽക്കുകയാണ് ചെയ്യുക. മാത്രല്ല യുദ്ധവീരനാണ് എന്നുള്ള നിന്റെ യശസ്സോ നഷ്ടപ്പെടുകയും ചെയ്യും എന്ന് ഭഗവാൻ പറയാണ്. അർജുനൻ ഒരു പ്രശസ്ത യോദ്ധാവാണ്. അദ്ദേഹം അനേകം ദേവന്മാരെ പരമശിവനെ പോലും യുദ്ധത്തിൽ തോൽപ്പിച്ച കീർത്തി നേടിയിട്ടുണ്ട്. ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ ക്ഷത്രിയൻ എന്ന നിലയിൽ തനിക്കുള്ള കടമ നിറവേറ്റിയില്ലെന്ന് വരും. കടമ അല്ലെ, കർത്തവ്യം നിറവേറ്റണം അല്ലെ. അങ്ങനെ ചെയ്യാതിരുന്നാലാണ് പാപം ഉണ്ടാവുക. അപ്പോ നീ ക്ഷത്രിയനായതുകൊണ്ട് ഈ ഇപ്പോഴത്തെ ഈ കർത്തവ്യത്തിൽ നിന്ന് മാറി നിൽക്കരുത്.
അതിനു പുറമെ ഇതേവരെ നേടിയ സൽകീർത്തിയും നഷ്ടപ്പെടും. തനിക്ക് നരകത്തിലേക്കുള്ള വഴി ഒരുക്കലാവും അത്. അല്ലെ? അപ്പോ വില്ലാളി വീരൻ അർജുനൻ, അല്ലെ? ലോകത്തിലെ എല്ലാവരെയും തോൽപ്പിക്കാൻ ശക്തിയുള്ള അർജുനൻ എന്നുള്ള ആ പേര്, അതൊക്കെ നിന്റെ ആ സൽകീർത്തി ഒക്കെ നിന്റെ പോകും എന്ന് പറയാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് നരകം പോകേണ്ടി വരുന്നത്. അപ്പൊ അർജുനന് എങ്ങനെയാണ് യുദ്ധം ചെയ്തില്ലെങ്കിൽ അല്ലെ നരകം പോകേണ്ടി വരുന്നത്? ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധമാണ്, അല്ലെ? ധാർമ്മികമായിട്ടുള്ള യുദ്ധം. അതിൽ നിന്ന് സ്വധർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നാല് നരകം പോകേണ്ടി വരും. അതാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ യുദ്ധം ചെയ്യാതിരുന്നാലാണ് പാപവും ദുഷ്കീർത്തിയും നരകവും ഫലമാവുക എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. 34 ആ കീർത്തിം ചാഭിഭൂതാനി കഥയിഷ്യന്തി ദേവ്യയാം സംഭാവിതസ്യ ചാകീർത്തിർ മരണാദതിരിച്യതേ. ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. പറയാണ്, എല്ലാവരും നിന്നെ അപമാനിക്കും, പഴിച്ചു സംസാരിക്കും, നിന്ദിക്കും. ഒരു മാന്യനായിട്ടുള്ള അഭിമാനമുള്ള ഒരാൾക്ക് മരണത്തെക്കാളും ദുസ്സഹമാണ് അല്ലെ അപമാനം. പോരിന് മുമ്പ് തന്നെ ഈ രണാങ്കണം വിട്ടുപോയാൽ അർജുനനെ ഭീരുവെന്ന് വിളിക്കും. മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ കഷ്ടമാണ് ദുഷ്കീർത്തി. ഇപ്പൊ മാന്യനായിട്ടുള്ള ഒരാൾക്ക് മരണത്തിനേക്കാളും കഷ്ടം ഈ ദുഷ്പേര് കിട്ടണതാണ് അല്ലെ. അതുകൊണ്ട് നീ ഭീരുവായിട്ട് രണാങ്കണം വിട്ട് പോകരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭയാദ്രണാതു പരതം മാംസ്യന്തേ ത്വാം മഹാരഥ യേഷാം ചത്വം ബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസ്സാരനായി കരുതും. മറ്റുള്ളവരെന്താ വിചാരിക്കുക? നീ അനുകമ്പ മൂലം, അവരെ കൊല്ലാനുള്ള വിഷമം മൂലം നീ യുദ്ധം ചെയ്തില്ല എന്നല്ല അവര് കരുത. അവരെന്താ കരുതുള്ളൂ? നീ ഭയം, അല്ലെ, നീ പേടിത്തൊണ്ടനാണ് എന്ന് പറയും. ഇത്രയും നാള് നീ വലിയ ധൈര്യശാലിയായിരുന്നു, വില്ലാളി വീരനായിരുന്നു. പക്ഷെ ഇപ്പൊ നീ ഇവിടുന്ന് യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞാല് മാലോകരെന്താ പറയാ? നീ ഭയം കൊണ്ടാണ് യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന്. നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാരൊക്കെ പോലും അങ്ങനെ കരുതും. അങ്ങനെ അവർ നിന്നെ നിസ്സാരനായിട്ട് കരുതും എന്ന്. അപ്പോ ശത്രുക്കളായിട്ടുള്ള കൗരവര് അപവാദങ്ങൾ പറഞ്ഞു പരത്തും, അല്ലെ? അവൻ ഭീരു എന്നൊക്കെ പറയും. അവാച്യവാദാംശ ബഹൂൻ വദിഷ്യന്തി തവാഹിത നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നുകിം. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായി നിനക്ക് എന്തുണ്ടാവാനാണ്? ചോദിക്കാണ്. നീ ശത്രുക്കളുണ്ടല്ലോ, അവര് നിന്നെ പറ്റി എന്തൊക്കെയാ ഇനി പറയാ? ഇങ്ങനെ ചെയ്താല് നിന്റെ കഴിവില്ലായ്മ ആണ് എന്ന് പറയും. വില്ലാളി വീരനാണ് എന്നൊക്കെ ഖ്യാതി കേട്ട നീയ് ഇനിയിപ്പൊ നിന്ദകൾ ഏറ്റുവാങ്ങേണ്ടി വരും. ഇതിലും ദുഃഖകരമായിട്ട് നിനക്ക് എന്താണ് ഇനി ഉണ്ടാവാനുള്ളത് എന്ന്. ജീവിച്ചിരിക്കുമ്പോ ഇതെല്ലാം കേൾക്കുന്നതിലും ദുഃഖം വേറെന്താണ്, അല്ലെ? ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ. കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. പറയാണ്, ഒന്നുകിൽ എന്താ ഉണ്ടാവുക? യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്ന് വെച്ചാലും നിനക്ക് വീരസ്വർഗം പോകാം. അതല്ല, ഇനി നീ വിജയം നേടി എന്ന് വെച്ചാലോ നിനക്ക് സാമ്രാജ്യം ലഭിക്കും, അല്ലെ, ഭരിക്കാം. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് നീ യുദ്ധം ചെയ്യൂ, കർമ്മം ചെയ്യ, അല്ലെ, ഫലം ഇച്ഛിക്കണ്ട എന്ന് ഭഗവാൻ എപ്പോഴും പറയാ. സുഖ ദുഃഖേ സമേ കൃത്വ ലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. ഭഗവാൻ പറയാണ്, നീ വെറുതെ യുദ്ധം ചെയ്തോളൂ, അത് മാത്രം നീ ചെയ്താ മതി. ഫലം നോക്കണ്ട നീ.
അത് ചിലപ്പോ സന്തുഷ്ടിയാണോ, സന്താപമാണോ, നഷ്ടമാണോ, ലാഭമാണോ, ജയമാണോ, തോൽവിയാണോ എന്നതിനെ കുറിച്ച് നീ ഓർക്കണ്ട. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ കർത്തവ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല എന്നാണ്. ഇപ്പൊ കർമ്മയോഗത്തിലൂടെ മനസ്സ് ശുദ്ധമായിട്ട് ഗുരു കൃപയാല് ജ്ഞാനം നേടി ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താം എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പൊ അനശ്വര സത്യം ഭഗവാനാണ് എന്നറിഞ്ഞ് സമഭാവനയോടെ യുദ്ധം. ചിലപ്പോ ജയിക്കാം, ചിലപ്പോ തോൽക്കാം, അല്ലെ? ഫലം നീ നോക്കണ്ട, നീ നിന്റെ കർത്തവ്യം ചെയ്യൂ, അത് മാത്രാണ് നിനക്കിപ്പോ ചെയ്യാനുള്ളത് എന്ന് ഭഗവാൻ പറയാണ്. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷ സന്താപങ്ങളെയും ലാഭനഷ്ടങ്ങളെയോ ജയപരാജയങ്ങളെയോ കുറിച്ചുള്ള പ്രശ്നം ഉദിക്കുന്നേയില്ല. എന്തു ചെയ്യുന്നതും കൃഷ്ണനു വേണ്ടിയാവണമെന്നതാണ് ദിവ്യമായ അവബോധം. കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടില്ല. അയാൾക്ക് ആരോടും ബാധ്യതയുമില്ല. പറയാണ്, ഈ ഭഗവാനില് മനസ്സൂന്നിക്കൊണ്ട് നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും ഏത് ലൗകിക പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിലും നമുക്കതില് കടപ്പാടില്ല, നമുക്കതില് ബന്ധനങ്ങളില്ല, ഫലം അനുഭവിക്കേണ്ടി വരുന്നില്ല, ആരോടും ഒരു ബാധ്യതയും ഉണ്ടാവണില്ല. അങ്ങനെ വരുമ്പോ ജയാപജയങ്ങളോ ലാഭനഷ്ടങ്ങളോ ഒന്നും പ്രശ്നം ആവുന്നില്ല എന്ന്. എല്ലാം ഭഗവാന് വേണ്ടിയിട്ടാ ചെയ്യണത്, അല്ലെ? ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ടാണ് ചെയ്യണത്. നമുക്കതിലൊരു സ്വാർത്ഥ താല്പര്യവും ഇല്ല എന്ന് വന്നാല് അത് നമ്മളെ ബന്ധിപ്പിക്കണില്ല, യാതൊരു ക്ലേശങ്ങൾക്കും കാരണമാവുന്നുമില്ല. ഏഷാ തേ വിഹിതാ സാഖ്യേ ബുദ്ധിർയോഗേ ത്വിമാം ശൃണു ബുദ്ധ്യായുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെപ്പറ്റി നിനക്കു ഞാൻ വിവരിച്ചു തന്നു. ഫലാസക്തി ഇല്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞു പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാവാം. പറയാണ്, ഇപ്പൊ ശരീരത്തിനെ അതുപോലെ ആത്മാവിനെ ഒക്കെ അപഗ്രഥിച്ചിട്ട് പറഞ്ഞു കൊടുത്തു ഭഗവാൻ, അല്ലെ? അങ്ങനെയുള്ള അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തിനെ പറ്റി, ആ ആത്മതത്വം നിനക്ക് ഞാൻ വിവരിച്ചു തന്നു. ഫലാസക്തി ഇല്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. ഇപ്പൊ ഇനി പറയാൻ പോകുന്നത് കർമ്മയോഗമാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ലയോ പാർത്ഥ, ഇതറിഞ്ഞു പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാവാം. അപ്പൊ ആ കർമ്മരഹസ്യം അത് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിച്ചുണ്ടെങ്കിലോ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്നൊക്കെ വിമുക്തനാവാൻ സാധിക്കും എന്ന് പറയാണ്. സാഖ്യബുദ്ധി, അതാണ് ഇവിടെ പറയണത്. സാഖ്യബുദ്ധി ഉറയ്ക്കുമ്പോൾ ഒരാളുടെ മനസ്സിൽ പിന്നെ ഈശ്വര തത്വം തെളിയും. അങ്ങനെ കർമ്മബന്ധം അവസാനിക്കാത്തവർക്ക് ഉത്തമമായ കർമ്മയോഗത്തെ പറ്റിയിട്ട് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ കർമ്മത്തെ ഭോഗം ചെയ്യുന്നതിനെ ത്യാഗം ചെയ്യൂ എന്നാണ്. കർമ്മഫലത്തില് നമുക്ക് അവകാശമില്ല, ഭഗവാനായി സമർപ്പിക്കുക. ഭഗവാനാണ് നമുക്ക് എല്ലാ കർമ്മത്തിന്റെയും ഫലം നൽകുന്നത്. അതുകൊണ്ട് നമ്മൾ അതില് വറീഡാവേണ്ട കാര്യമില്ല. ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യയോഗം, ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും. ഇപ്പൊ സാഖ്യയോഗം നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെ? അപ്പൊ എന്താണ് അതിന്റെ തത്വശാസ്ത്രം? ഏതിന്റെയാണ്? ഈ ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യയോഗം. ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും തത്വമാണ് സാഖ്യയോഗം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ് എന്ന് പറയാണ്. അപ്പൊ ഭൗതികമായിട്ട് ചിന്തിച്ചിട്ടാണ് അർജുനൻ പറയണത് യുദ്ധം ചെയ്യില്ല എന്ന്, അല്ലെ? അപ്പോ ഭൗതികമായിട്ടല്ല, ആത്മതത്വം വിവരിച്ചു കൊടുത്തു, മനസ്സിലാക്കി. ഇനി അർജുനൻ എന്താ ചെയ്യേണ്ടത്? ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചിട്ട് ആ ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ ഗ്രഹിച്ച് ഇനി കർമ്മനിരതനാവണം. അതാണ് ഇവിടെ അർജുനൻ ഇപ്പോ ചെയ്യേണ്ടത്. 40. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. ഇപ്പൊ ഭഗവാനില് മനസ്സൂന്നിക്കൊണ്ട് നമ്മൾ എല്ലാ കർമ്മങ്ങളും എപ്പോഴും ഭഗവാനെ ഓർക്കുക, സ്മരിക്കുക, ഒരു നിമിഷം ഭഗവാനെ മറക്കാതിരിക്കുക. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാല് നമ്മൾ പരിപൂർണതയിൽ എത്താൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ
ചെറിയൊരു മുന്നേറ്റം ഉണ്ടായാൽ പോലും നമ്മൾക്കത് മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നതായിരിക്കും. ഇപ്പോ ഭഗവാന്റെ തിരക്കഥകള് നമുക്ക് അറിഞ്ഞുകൂടാ അല്ലെ? ഒരു ഡോക്ടർ, മിടുക്കനായ ഡോക്ടർ അതായി കഴിയുമ്പോൾ തന്റെ വന്ന വഴി ലക്ഷ്യത്തിലേക്ക് എത്താൻ എങ്ങനെയൊക്കെയാണ് സാധിച്ചത് എന്നൊരു ഇന്റർവ്യൂവിൽ ചോദിക്കുകയാണ് വിചാരിക്കുക. അപ്പൊ പറയും, അല്ലേ, ഞാൻ വളരെയധികം ടൈം ടേബിൾ ഒക്കെ ഉണ്ടാക്കി പഠിച്ചു, ഹാർഡ് വർക്ക് ഒക്കെ ചെയ്തു. സത്യാണ്, ഹാർഡ് വർക്ക് ഒക്കെ ചെയ്തു. പക്ഷേ ഈശ്വര സങ്കല്പം അവിടെ നടപ്പാക്കപ്പെടുകയാണ് ഉണ്ടാവണത്, അല്ലേ? ഓരോരുത്തരും ഓരോ അവനവന്റെ പ്രാരബ്ധം അനുസരിച്ച് ഇവിടെ ജീവിക്കാൻ ബാധ്യസ്ഥരാണ്. ഇപ്പോ ചിലര് നമ്മൾ കേൾക്കാം, ഹോട്ടലിൽ ഒരു തൊഴിലാളിയായിട്ട് ജീവിതം തുടങ്ങി, പിന്നീട് വലിയ ഹോട്ടലിന്റെ മുതലാളിമാരായി മാറും. എന്നാലോ എല്ലാ തൊഴിലാളിയും അങ്ങനെ ആവുന്നില്ല, അല്ലേ? അപ്പോ എല്ലാം ഭഗവാന്റെ സങ്കല്പമാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് സ്വധർമ്മം അനുഷ്ഠിക്കുക. അത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതാണ് ഇവിടെ ഭഗവാൻ സാഖ്യയോഗത്തിന് ശേഷം കർമ്മയോഗത്തിലേക്ക് വരികയാണ്, നമുക്കത് പറഞ്ഞു തരാണ്. കൃഷ്ണാവബോധത്തോടെ അഥവാ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണനു വേണ്ടി മാത്രം ചെയ്യുന്നതത്രേ കർമ്മത്തിന്റെ അതീന്ദ്രിയ വൈശിഷ്ട്യം. അത്തരം പ്രവർത്തനങ്ങൾക്ക് വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല, ഒരിക്കലും അവ നഷ്ടത്തിൽ കലാശിക്കുന്നുമില്ല. അപ്പോ ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് നമ്മള് എല്ലാം പ്രവർത്തിക്കുക, അല്ലാതെ ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ടല്ല നമ്മൾ പ്രവർത്തിക്കേണ്ടത്, അല്ലെ? ഋഷികേശ സേവനം എന്നാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ ഋഷികേശനായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പ്രസന്നതയ്ക്കായിട്ട് നമ്മൾ പ്രവർത്തിക്കുക, എല്ലാ കർമ്മവും ചെയ്യുക. കൃഷ്ണനു വേണ്ടി മാത്രം ചെയ്യുന്ന ആ കർമ്മത്തിന്റെ അതീന്ദ്രിയ വൈശിഷ്ട്യം, അത്തരം പ്രവർത്തനങ്ങൾക്കോ വിഘ്നങ്ങൾ ഒട്ടുമേ ഉണ്ടാവുന്നില്ല, ഒരിക്കലും അവ നഷ്ടത്തിലും കലാശിക്കില്ല. ഈ ജന്മത്തിൽ നമുക്ക് പരിപൂർണതയിൽ എത്താൻ സാധിച്ചില്ലെങ്കിലും ഇനിയും ഭഗവാൻ അവസരം തരും. അങ്ങനെ നമുക്ക് പരിപൂർണതയിൽ എത്താനും ഭഗവാന്റെ കൃപയുണ്ടാവും. കൃഷ്ണാവബോധത്തോടെ അനുഷ്ഠിക്കുന്ന പ്രവർത്തനം കേവലം 1% പോലും അതിന് പൂർണ്ണമായ ഫലം ലഭിക്കുന്നു. അപ്പൊ ഭഗവാനില് മനസ്സൂന്നിക്കൊണ്ട്, അല്ലെ, കൃഷ്ണാവബോധത്തോടെ എന്റെ അവബോധം എപ്പോഴും കൃഷ്ണനിലാണ്, അല്ലെ, അങ്ങനെ ഭഗവാനെ വിസ്മരിക്കാതെ, ഒരു നിമിഷം പോലും വിസ്മരിക്കാതെ നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും 1% നമുക്ക് ചെയ്യാൻ സാധിച്ചുള്ളൂവെങ്കിലും അതിനും പൂർണ്ണ ഫലം ലഭിക്കണു എന്നാണ്. കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനമാകട്ടെ ദേഹനാശത്തിനു ശേഷവും ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. നമ്മളിവിടെ ഭഗവത് സേവനങ്ങൾ ചെയ്തത് അതൊക്കെ അതിന്റെ പുണ്യങ്ങളൊക്കെ ക്യാരി ഫോർവേഡ് ചെയ്യും, അല്ലെ? ക്യാരി ഓവർ ആയിട്ട് അടുത്ത ജന്മത്തിലും ഒക്കെ നമ്മളെ അത് നന്മയിലേക്ക് നയിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. 41. വ്യവസായാത്മിക ബുദ്ധിരേഗേഹ കുരുനന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ അവ്യവസായിനാം. അങ്ങനെ കൃഷ്ണാവബോധത്തോടെയുള്ള കർമ്മനിരതരായിട്ടുള്ള ആളുകള്, ഈ വഴിക്ക് പോകുന്നവര് നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്നു മാത്രാണ് അവർക്ക്, അല്ലെ? ഭഗവാന്റെ പ്രസന്നത, അതൊന്നു മാത്രാണ്. വേറെ ഫല ഇച്ഛയില്ല. ലാഭം നഷ്ടം, ജയം പരാജയം, ഇതൊന്നും അവർക്ക് വിഷയമല്ല, അല്ലെ? അങ്ങനെയുള്ളവര് നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവരുടെ ലക്ഷ്യം ഒരേ ഒരു ലക്ഷ്യം മാത്രാണ് അവർക്ക്. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അതാ പറയണേ, ഇങ്ങനെയുള്ള ആ നിശ്ചയാത്മിക ബുദ്ധി ഉണ്ടല്ലോ, വ്യവസായാത്മിക ബുദ്ധി എന്ന് ഇവിടെ വാക്ക് ഭഗവാൻ പറയുന്നത്. അപ്പോ ആ വ്യവസായാത്മിക ബുദ്ധി ഉള്ളവർക്ക് ലക്ഷ്യം ഒന്ന് മാത്രാണ്, ഭഗവത് പ്രസന്നത. അതിനുവേണ്ടിയാണ് അവര് പ്രവർത്തിക്കുന്നത്. എന്നാ ദൃഢബുദ്ധി ഇല്ലാത്തവരുടെ ബുദ്ധിയോ, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധി പല ശാഖകളോട് കൂടിയതാണ് എന്ന് പറഞ്ഞ അവർക്ക് തോന്നും, ഇങ്ങനെ ചെയ്താലാണോ നല്ലതാവുക, അതല്ല ഇങ്ങനെ ചെയ്യണോ, അങ്ങനെ അവർക്ക് സംശയങ്ങൾ ഉണ്ടാവും. എന്നാലോ ഭഗവാനിൽ മനസ്സൂന്നി കർമ്മം ചെയ്യുന്നവർക്കോ ഒരു ഭയവും ഇല്ല. ലാഭമായിക്കോട്ടെ നഷ്ടമായിക്കോട്ടെ അതിനെപ്പറ്റി ചിന്തയില്ല, അല്ലെ? അവര് നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവർക്ക് ലക്ഷ്യം ഒന്നേ ഒന്ന് മാത്രാണ്. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന ഒരാളുടെ ദൃഢമായ വിശ്വാസത്തെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നു. എന്താണ് വ്യവസായാത്മിക ബുദ്ധി? ഇപ്പൊ കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടും എന്നുള്ള ഒരാളുടെ ദൃഢവിശ്വാസം ഉണ്ടല്ലോ, ആ ഒരു ഉറപ്പ്, നിശ്ചയാത്മിക ബുദ്ധി, അതിനെ തന്നെയാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയാ. എന്താണ് വ്യവസായാത്മിക ബുദ്ധി?
കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടും എന്നുള്ള ദൃഢവിശ്വാസം. പൂർവജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ ഫല അനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവൃത്തികളും നിരപേക്ഷ തലത്തിലാണ്. അവയ്ക്ക് നന്മ തിന്മകൾ എന്ന ഇരുഭാവങ്ങളില്ല. അപ്പൊ ഭഗവാനിൽ മനസ്സൂന്നി കർമ്മം ചെയ്യുമ്പോ അത് നന്മയാണോ തിന്മയാണോ നോക്കേണ്ട ആവശ്യമില്ല, അല്ലെ? അതിന്റെ ഫലവും നമ്മൾ ഇച്ഛിക്കേണ്ടതില്ല. കൃഷ്ണാവബോധ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്നു വേണ്ട ഏവർക്കും ഉത്തമമായ സേവനം അർപ്പിക്കാൻ സാധിക്കും. അങ്ങനെ കൃഷ്ണാവബോധത്തില് ഉറച്ചു നിന്ന് പ്രവർത്തിക്കുന്ന ഒരാള് ദോഷങ്ങളുള്ള ഒരു കർമ്മവും അയാൾ ചെയ്യില്ല, ചെയ്യാൻ സാധിക്കില്ല, അല്ലെ? വ്യക്തി സ്വയം അല്ലെങ്കിൽ കുടുംബപരായിട്ട് സമൂഹം, രാഷ്ട്രത്തിന് എല്ലാവർക്കും നന്മ ചെയ്യാനേ ആ ആളെ കൊണ്ട് സാധിക്കുള്ളൂ. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണൻ സംതൃപ്തനാണെങ്കിൽ എല്ലാവരും സന്തുഷ്ടരായിക്കൊള്ളും, അല്ലെ? ഭഗവാൻ സന്തുഷ്ടനായ ലോകം മുഴുവൻ സന്തുഷ്ടരാണ്. പിന്നെ കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായ ഒരു ആത്മീയ ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യന് കൃഷ്ണാവബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ കഴിയൂ. എങ്ങനെയാണ് കൃഷ്ണാവബോധത്തില് ഭഗവാന് സേവനം ചെയ്യേണ്ടത് എന്ന് ഭംഗിയായിട്ട് അനുഷ്ഠിക്കാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ആചാര്യന്റെ ശിക്ഷണത്തില് ആ മാർഗനിർദ്ദേശത്തിൽ തന്നെ നമ്മൾ പ്രവർത്തിക്കണം. ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു, അല്ലെ? ഗുരു പ്രസാദിച്ചാ മതി, അപ്പൊ ഭഗവാൻ പ്രസാദിച്ചോളും. 42-43 ശ്ലോകങ്ങള്. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യ വിപശ്ചിത വേദവാദരതാ പാർത്ഥാനാന്യദസ്തീതി വാദിന കാമാത്മാന സ്വർഗപര ജന്മകർമ്മ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യഗതിം പതി. സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്കു വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. എന്താ ഇവിടെ പറയണത്? ഈ സ്വർഗലോക പ്രാപ്തി അല്ലെങ്കിൽ നല്ലൊരു പുനർജന്മം, ഐശ്വര്യം എന്നിവയ്ക്കൊക്കെ വേണ്ടിയിട്ട് വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്നുണ്ട് വേദങ്ങളിലെ കർമ്മകാണ്ഡത്തില് പല പല യാഗങ്ങള്, യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അല്പബുദ്ധികളായിട്ടുള്ളവർ അതിലൊക്കെയാണ് വളരെയധികം ആസക്തരാവണത് എന്ന് പറയാ. അവർക്ക് എന്തേ വേണ്ടു? ഈ ലോകത്തിലെ ഈ ഭൗതിക സുഖങ്ങൾ ഉണ്ടാവുക, ഐശ്വര്യങ്ങൾ ഉണ്ടാവുക, മരിക്കുമ്പോ സ്വർഗലോക പ്രാപ്തി ഉണ്ടാവുക, അത്രമാത്രാണ്. അങ്ങനെയുള്ള അവരെ കർമ്മികൾ എന്നാ പറയാ. അവരെ ആഗ്രഹിക്കുക. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവര് അവയേക്കാൾ ഉത്കൃഷ്ടമായി മറ്റൊന്നുമില്ല എന്നാണ് അവര് വാദിക്കണത്, അല്ലെ? ഭഗവാനെ അറിയാനോ ആത്മസാക്ഷാത്കാരത്തിനോ ജീവിത പരിപൂർണതയ്ക്കോ ഒന്നും അവർ ശ്രമിക്കില്ല. അവർക്ക് എന്തേ വേണ്ടു? ഇന്ദ്രിയ തൃപ്തി വേണം. ഈ ലോകത്തിൽ ജീവിക്കുമ്പോ കുറെ ഐശ്വര്യങ്ങൾ ഉണ്ടാവണം, മരിക്കുമ്പോഴോ സ്വർഗലോക പ്രാപ്തി ഉണ്ടാവണം. അത്രക്കേ അവരുടെ ചിന്തയുള്ളൂ. ഇപ്പോ വേദത്തിലെ കർമ്മകാണ്ഡത്തില് യാഗാദി കർമ്മങ്ങൾ ചെയ്താല് ഫലപ്രാപ്തി ഉണ്ട്, അല്ലെ? പുത്രകാമേഷ്ടി യാഗമൊക്കെ നടത്തുക, അങ്ങനെയൊക്കെ. ഇന്ദ്രിയ തൃപ്തി മാത്രാണ് അങ്ങനെയുള്ള ആൾക്കാർ ആഗ്രഹിക്കുന്നത്. അല്പബുദ്ധികളാണ് അവര്. പക്ഷെ ഈ അവർക്ക് എന്താണ് ശ്രേഷ്ഠമായിട്ട് തോന്നണത്? പൂജ, വ്രതം, യജ്ഞം ഇവയൊക്കെയാണ് ശ്രേഷ്ഠമാണെന്ന്. ഭോഗ ഐശ്വര്യങ്ങളൊക്കെ കിട്ടും, അല്ലെ? സ്വർഗപ്രാപ്തിയും അതാണ് അവരുടെ ലക്ഷ്യം. മറ്റു ഭൗതിക സുഖങ്ങൾക്കായിട്ട് കഠിനമായ വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കും, അല്ലെ? അതാണ് അവരുടെ ഭക്തി. വഴിപാട്, വ്രതം, പൂജ ഇതിൽ മാത്രം ശ്രദ്ധയുണ്ടാവുക. അവരെയാണ് വേദവാദരഥർ എന്ന് പറയാ. ഇത് പരമമായ കാര്യമെന്ന് ചിന്തിച്ച് സ്വർഗപ്രാപ്തിക്കായിട്ട് അവര് പ്രവർത്തിക്കുക. മോക്ഷത്തിനെ കുറിച്ച് ഒന്നും അവർക്ക് അറിഞ്ഞുകൂടാ എന്നാണ്. സാധാരണ മനുഷ്യർ അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഫലേച്ഛാപൂർവകങ്ങളായ കർമ്മങ്ങളാൽ അവർ എത്രയും ആസക്തരാകുന്നു. അനുഭവജ്ഞാനം കുറഞ്ഞ കൂട്ടർക്ക് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടും. കർമ്മകാണ്ഡം പരമപ്രമാണമല്ല, അല്ലെ? മുൻഗാമികൾ ചെയ്യുന്നത് പോലെ ഞാനും ചെയ്യണു, അത്രയുള്ളൂ. അങ്ങനെയല്ല വേണ്ടത്, അല്ലെ? ഏതാണോ എന്നെ ശ്രേയസ്സിലേക്ക് എത്തിക്കുക അതറിഞ്ഞ് അതിനായിട്ട് പ്രയത്നിക്കണം, അല്ലെ? 44 ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ അപഹൃത ചേതസാം
വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയത്തെ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ കൂടുതൽ ഭോഗ ഐശ്വര്യങ്ങൾ വേണം, അല്ലെ? സുഖങ്ങള്, ഭൗതിക സുഖങ്ങൾ വേണം, ഐശ്വര്യം വേണം. അങ്ങനെയുള്ള സുഖാനുഭവങ്ങളിൽ അത്യാസക്തിയുള്ളവർക്ക് അങ്ങനെ കിട്ടിയില്ല എന്ന് വെച്ചാൽ അവർക്ക് പരിഭ്രാന്തി ഉണ്ടാവും, നിരാശയുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊന്നും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ട നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല എന്ന്. അപ്പൊ നമ്മൾ ഈ പൂജ, വഴിപാട് ഇതൊന്നും ചെയ്ത് നടന്നാ പോരാ, അല്ലെ? അക്ഷരം പഠിക്കുക എന്നുള്ളതല്ല പരമലക്ഷ്യമാവേണ്ടത്, അല്ലെ? വാക്കുകള്, വാക്യങ്ങള് ഒക്കെ പഠിച്ച് അറിവ് നേടാനാണ് നമ്മൾ അക്ഷരം പഠിക്കുന്നത്, അല്ലെ? നമ്മൾ പൂജ, മന്ത്രം അതൊക്കെ എന്തിനാ? അതൊക്കെ തുടക്കം മാത്രമാണ്, അല്ലെ? പക്ഷേ നമ്മള് ഈശ്വരനെ ലഭിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരമമായ ലക്ഷ്യമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്. ഈശ്വരോപാസന അത് ജീവിത സുഖങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, നമ്മളെ ഈശ്വരോന്മുഖമാക്കാനായിരിക്കണം നമ്മൾ ഈശ്വരോപാസന ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ. സമാധി എന്ന് പറഞ്ഞാൽ ഉറച്ച മനസ്സാണ്. 45 ത്രൈഗുണ്യ വിഷയാവേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ച് ഉള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. പറയാണ്, ഈ വേദങ്ങളുടെ മുഖ്യ വിഷയം ത്രിഗുണങ്ങളാണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. അതുകൊണ്ട് അർജുന, നീ അവയൊക്കെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്ന് അതിക്രമിക്കണം. ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നൊക്കെ മുക്തനാവണം. പിന്നെ എന്തു വേണം? ആത്മാവിൽ മനസ്സുറപ്പിക്കണം എന്ന്. ആചാരാനുഷ്ഠാനങ്ങൾ പോലും മായാബദ്ധമാണ്, ഇപ്പോ ത്രിഗുണാധീനം ആണ് ഈ ആചാരങ്ങളൊക്കെ. ഇതിൽ നിന്നൊക്കെ പൂർണ്ണ തൃപ്തി ഒരിക്കലും കിട്ടില്ല. അപ്പൊ യോഗക്ഷേമനായിട്ട് ഒന്നും ആഗ്രഹിക്കാതെ ജീവിക്കുക. ഭഗവാന്റെ നിശ്ചയം പോലെ എല്ലാം നടക്കുന്നു. എന്തു നേടണം എന്നത് ഭഗവാന്റെ നിശ്ചയമാണ്. അങ്ങനെ കരുതിയിട്ട് നമ്മള് ഭഗവാനിൽ സമർപ്പിതമായിട്ടുള്ള ജീവിതമാണ് വേണ്ടത്. ജീവൻ എന്നാൽ ഈശ്വരനാണ്. ആ ശക്തി എന്നിലുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിലുള്ളത്, അല്ലെ? നമ്മുടെ ഉള്ളിലെ ഈശ്വരനെ അറിയുന്നില്ലെങ്കില് നമ്മൾ ബാഹ്യമായിട്ട് ഓരോ സന്തോഷം തേടി പോകുകയാണ്. ആത്മാനന്ദം ഉള്ളവർക്കോ എന്തുണ്ടായാലും ഇല്ലെങ്കിലും സന്തോഷം തന്നെയാണ്, അല്ലെ? ഒന്നും ഇല്ലാത്ത മനസ്സ്, അതാണ് നിശ്ചലമായിട്ടിരിക്കുക. സുഷുപ്തി, ആനന്ദം അപ്പോഴാ ഉണ്ടാവുക. ചിത്തശുദ്ധി വരിക, ചിന്തകൾ ഒഴിഞ്ഞിട്ടുള്ള ആ ചിത്തം ഉണ്ടാവുക, അല്ലെ? ഈ ഹരേ കൃഷ്ണ. അർജുനൻ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണം എന്നാണ് കൃഷ്ണൻ ഉപദേശിക്കുന്നത്. അതിനായുള്ള ആദ്യത്തെ കാൽവെപ്പാണ് ബ്രഹ്മജിജ്ഞാസ അഥവാ സർവ ഉന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. സർവ ഉന്നതമായത് ഏതാ? ഭഗവാൻ, അല്ലെ? ആ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹമാണ് ബ്രഹ്മജിജ്ഞാസ എന്നുള്ളത്. അപ്പൊ ഈ അർജുനൻ ഭൗതികതയിൽ നിന്ന് ആ സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് ഉയരണം. അതാ ഇവിടെ ഭഗവാൻ ആഗ്രഹിക്കുന്നത്. സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ തിദിക്ഷയോടെ നേരിടാൻ പരിശീലിക്കണം. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് മുക്തനാവണം. ഇപ്പൊ എന്ത് വേണം? ഈ ദ്വന്ദ്ങ്ങള്, സുഖം, ദുഃഖം, ജയം, പരാജയം, ലാഭം, നഷ്ടം, ഇവയിൽ നിന്നൊക്കെ അങ്ങനെ ഉള്ള ഉത്കണ്ഠയിൽ നിന്നൊക്കെ മുക്തമാവണം. എന്നിട്ട് വേണം നമ്മള് ഭഗവാനെ അറിയാൻ, അല്ലെ? ചിത്തശുദ്ധി വരണം. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണ കൊണ്ട് മാത്രം കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക് ഈ അതീന്ദ്രിയ അവസ്ഥ ലഭ്യമാകുന്നു. അപ്പൊ എങ്ങനെ ജീവിക്കുന്നവർക്കാണ് അതീന്ദ്രിയമായ അവസ്ഥയിലേക്ക് എത്താൻ പറ്റുക? തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കണം, അല്ലെ? നമ്മുടെ അവബോധം എവിടെയാ? കൃഷ്ണനിലാവണം, അല്ലെ? അപ്പോഴാണ് ഭഗവാന്റെ കരുണയെ ആശ്രയിച്ച മാത്രം ജീവിക്കാൻ ആ വ്യക്തി ചെയ്യുന്നത്, അല്ലെ? ഭഗവാന്റെ എന്താണോ ഇച്ഛ അതാണ് എനിക്ക്, ഭഗവാന്റെ സങ്കല്പമാണ് ഇവിടെ എല്ലാം നടപ്പിലാവുന്നത്. ഭഗവാൻ ഇച്ഛിച്ചത് എനിക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ഉറപ്പ്, അത് അങ്ങനെയാണ് അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഒരു ഭക്തൻ എത്തുന്നത്. യാവാനർത്ഥ ഉദപാനെ സർവദ സംപ്ലുതോദകേ
താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം ഒരു വലിയ ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളാൽ ഉദ്ദിഷ്ടമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. ഒരു കൊച്ചു കുളം, അതില് പലതും നമുക്ക് കുളിക്കാം, നനയ്ക്കാം, ഒക്കെ ചെയ്യാം അല്ലെ. ആ ആവശ്യമൊക്കെ നമുക്ക് ഒരു വലിയ ജലസംഭരണിയിലും നമുക്ക് ആ ആവശ്യമൊക്കെ നടത്താൻ പറ്റും അല്ലെ. അതുപോലെയാണ് ഈ വേദങ്ങളാൽ ഉദ്ദിഷ്ടമായത് എന്തും. ഈ വേദങ്ങളിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? ഈ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞ ഈ ഫലോദ്ദിഷ്ട കർമ്മങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ചെയ്തില്ലെങ്കിലും അതൊക്കെയും നമുക്ക് ലഭിക്കും. എങ്ങനെ? വേദങ്ങളുടെ ഉൾപ്പൊരുൾ അറിഞ്ഞാൽ മാത്രം മതി. വേദങ്ങളുടെ ഉൾപ്പൊരുൾ എന്താണ്? ഭഗവാനാണ് അല്ലെ. വേദങ്ങളിലൂടെ അറിയേണ്ടത് എന്താണ്? ഭഗവാനെ തന്നെയാണ്. അപ്പോ ആ ഭഗവാനെ അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ യാതൊരു യജ്ഞങ്ങളോ ഹോമങ്ങളോ ഒന്നും നമ്മള് ചെയ്യേണ്ടതില്ല. അതാ ഇവിടെ പറയണേ. ആത്മസാക്ഷാത്കാരം എന്നാൽ കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് അറിയലാണ്. എന്താണ് ആത്മസാക്ഷാത്കാരം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഭഗവാനും നമ്മളുമായിട്ടുള്ള ആ ശാശ്വത ബന്ധത്തെയും കുറിച്ച് അറിയാം. അത് തന്നെയാണ് ആത്മസാക്ഷാത്കാരം. നമ്മള് പരമാത്മാവും ജീവാത്മാവും തമ്മില് ശാശ്വത ബന്ധമുണ്ട് അല്ലെ. നമ്മുടെ നിത്യബന്ധു ആരാണ്? ഭഗവാനാണ്. അപ്പോ അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിവ് കിട്ടിയാൽ തന്നെ അതാണ് ആത്മസാക്ഷാത്കാരം എന്നുള്ളത്. ഭഗവൻ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യവും അതാണ്. അപ്പൊ ഭഗവൻ നാമജപം, അതില് പരമാനന്ദം കൊള്ളുന്ന വേദാന്തി അല്ലെങ്കിൽ ഭക്തൻ അല്ലെ. ആ വൈദിക രഹസ്യങ്ങളുടെ അന്തിമ ലക്ഷ്യം അതാണ്, ഭഗവാനാണ് എന്നാണ്. അപ്പൊ വേദങ്ങളുടെ ഉൾപ്പൊരുൾ എന്നിവിടെ പറയണത് എന്താണ്? ഉൾപ്പൊരുള് ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ അറിയാം. അപ്പോ ഈ ചെറിയൊരു കുളം കൊണ്ട് സാധിക്കാവുന്ന ആവശ്യമൊക്കെ വലിയ ജലസംഭരണി കൊണ്ടും സാധിക്കും. ഇപ്പൊ ചെറിയ കാര്യമാണ് കർമ്മകാണ്ഡത്തിൽ പറയുന്നത്. പക്ഷെ വേദങ്ങളുടെ ഉൾപ്പൊരുള് ഭഗവാനാണ്. ആ ഭഗവാനെ അറിയുന്നത് കൊണ്ട് എല്ലാം നമുക്ക് സാധിച്ചു കഴിഞ്ഞു. എല്ലാ ആവശ്യവും സാധിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. മനസ്സിലായോ? കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോയോ ഇന്ന്? മനസ്സിലായോ? നാളത്തെ കൊണ്ട് ഈ 2-ാം അധ്യായം നമുക്ക് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ 4 ദിവസം. മനസ്സിലാവാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കൂ. 2 തരത്തിലുള്ള സ്വധർമ്മം ഏതെല്ലാം മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 2 തരത്തിലുള്ള മാതാജി ഒന്ന് ഉറക്കെ പറയൂ. 2 തരത്തിലുള്ള സ്വധർമ്മം ഏതെല്ലാം? മാധവധർമ്മം, മാനവധർമ്മം, വർണ്ണാശ്രമധർമ്മം, അതല്ലേ? മാനവധർമ്മം, വർണ്ണാശ്രമധർമ്മം. വർണ്ണവും ആശ്രമവും ഒക്കെ അറിഞ്ഞൂടെ? 4 വർണ്ണങ്ങള്, 4 ആശ്രമങ്ങള്. ഏതൊക്കെ ചോദ്യങ്ങൾ വരെയാ ഇന്നലെ നമ്മൾ നോക്കിയത്? ആത്മാവിന്റെ വലിപ്പം നമ്മൾ 9-ാമത്തെ കണ്ടു അല്ലെ. ആത്മാവിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് പറയൂ. വസന്ത സാമ്പൻ മാതാജി പറയൂ. മാതാജി വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരുന്ന് പഠിക്കുന്ന ആളാ. മാതാജി പറയൂ, ആത്മാവിന്റെ സവിശേഷതകൾ എന്തൊക്കെയാ? ആത്മാവ് ശാശ്വതനാണ്. ഒരിക്കലും ജനന മരണങ്ങളില്ല. അദൃശ്യനും അചിന്ത്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. അചഞ്ചലമാണ്, നിത്യനാണ് ആത്മാവ്. വെരി ഗുഡ്. അപ്പൊ എല്ലാരും നോട്ട് ചെയ്തോളൂ കേട്ടോ. എല്ലാരും എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കണു. അതുപോലെ ആത്മാവിന് കുറെ ഗുണങ്ങളുണ്ട് അല്ലെ. അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ്,
അല്ലേ? ഒരു തരത്തിലും അതിനെ ഒരു ആയുധം കൊണ്ടും നശിപ്പിക്കാനോ ഒന്നിനും സാധിക്കില്ല. സൂക്ഷ്മതമമാണ് ആ അതെ, ബോധവും അപബോധവും ഉള്ളത്. ഒക്കെ അതെ. എഴുതിക്കൂടെ? ആ എല്ലാം എഴുതാം. കുറെ ഉണ്ട്, ഇനിയും കുറെ ഉണ്ട് ആത്മാവിനെ. എത്ര ശ്ലോകങ്ങളിലൂടെയാണ് പറഞ്ഞു തരുന്നത്? ആത്മാവിന്റെ ഗുണങ്ങള് കുറെ ശ്ലോകങ്ങളിൽ വിവരിക്കുന്നുണ്ട്. അദൃശ്യനും അചിന്ത്യനുമാണ്. ആ വെരി ഗുഡ്. ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിന് വേണ്ടി ആത്മീയ ഗ്രഹങ്ങൾക്ക് കടക്കും. ആ അത് വേറെ അല്ലേ? അത് അടുത്തയിലാണ്. അർജുനൻ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, മറിച്ച് ചെയ്യാതിരുന്നാലാണ് നരകം പോകേണ്ടത് എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? ക്ഷത്രിയ ധർമ്മത്തിനും സ്വധർമ്മത്തിൽ നിന്ന് മാറി നിൽക്കുക. സ്വന്തം കടമ നിറവേറ്റാത്തത് കൊണ്ട് ക്ഷത്രിയൻ എന്ന നിലയിൽ സ്വധർമ്മം അനുഷ്ഠിക്കാതിരുന്നാലാണ് അല്ലേ നരകം പോകേണ്ടി വരിക. ക്ഷത്രിയൻ എന്ന സൽകീർത്തി നഷ്ടപ്പെടും. ആ അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞ അവിടെ? കർമ്മയോഗം പറഞ്ഞു കൊടുത്തു അല്ലേ? സ്വന്തം കർമ്മം ചെയ്യ. എങ്ങനെ ചെയ്യണം? ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ചെയ്യ അല്ലേ? അത്രേ വേണ്ടു. കൃഷ്ണാവബോധത്തോടെ തന്റെ സ്വധർമ്മം ചെയ്യ. അത്രയും ചെയ്താൽ മതി. അതല്ല അത് ചെയ്യാതെ നീ ഇരിക്കുകയാണെങ്കിലോ നിനക്ക് നരകം കിട്ടുകയും ചെയ്യും എന്ന് പറഞ്ഞു. ക്ഷത്രിയൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ. യാദൃശ്യമായ യുദ്ധത്തിന് അവസരം ലഭിക്കുമ്പോൾ ക്ഷത്രിയന്മാർ സന്തുഷ്ടരാകാൻ കാരണം? കേട്ടിട്ടില്ല. ഭാനുമാതാജിയുടെ സൗണ്ട് തീരെ കുറവാണല്ലോ. ഇന്ന് ചോദ്യം വന്നില്ലല്ലോ. യാദൃശ്യമായ യുദ്ധത്തിന് അവസരം ലഭിക്കുമ്പോൾ ക്ഷത്രിയന്മാർ സന്തുഷ്ടരാകാൻ കാരണം എന്ത്? മാതാജിയുടെ സൗണ്ട് കേൾക്കുന്നില്ല കേട്ടോ മാതാജി. ഭാനുമാതാജിയുടെ സൗണ്ട് ഇല്ല. മാതാജി ഇവിടെ നെറ്റ് പ്രോബ്ലം ഉണ്ട് കുറച്ച്, അതുകൊണ്ടാണ് കേൾക്കാത്തത്. ആ ഒട്ടും യാദൃശ്യമായി ഇന്നത്തെ ക്വസ്റ്റ്യൻ അവസരം വന്നിട്ടില്ല. ഇന്നത്തെ ക്വസ്റ്റ്യൻ വന്നില്ലേ? ഓ വന്നിട്ടുണ്ടല്ലോ. 2 ക്വസ്റ്റ്യൻ വന്നല്ലോ. 2 തരത്തിലുള്ള സ്വധർമ്മം ഏതൊക്കെയാ? മാനവധർമ്മം, അത് ശരിക്കും സ്ലൈഡിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. മാതാജി 14-ാമത്തെ പറഞ്ഞുതരുമോ? സ്വർഗ കവാടം അവർക്ക് വേണ്ടി. അതായത് ക്ഷത്രിയര് രണ്ട് കാര്യങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എവിടെയാണ്? ആത്മീയമായ ധർമ്മം, വൈദിക സ്വധർമ്മം, നൈമിക സ്വധർമ്മം. അത് എത്രാമത്തെ ക്വസ്റ്റ്യനാ? ക്വസ്റ്റ്യന്റെ ആൻസർ ആണ് 13. സ്വധർമ്മം ഏതെല്ലാം? എവിടെയാണ് അതുള്ളത്? ഇന്ന് ചോദ്യം വന്നിട്ടില്ല കേട്ടോ. വന്നു ഇതാ സ്വധർമ്മം 2 വിധം. മുക്തനാകാവുന്നതിന് മുമ്പ്, മുക്തനാവാത്തിടത്തോളം കാലം ഇത് നോക്കിക്കോളൂ. സ്ലൈഡില് സ്ക്രീൻ നോക്കിക്കോളൂ. 2 തരം ധർമ്മം. വൈദിക സ്വധർമ്മം, മാനവധർമ്മം അല്ലല്ലോ. മുക്തനാകാത്തവർക്ക് എന്താ വേണ്ടത്? തന്റെ കർമ്മങ്ങളെ മതപ്രമാണം അനുസരിച്ച് ചെയ്യണം, എന്നാലേ മുക്തി ലഭിക്കുള്ളൂ. അതാണ് അയാളുടെ സ്വധർമ്മം. മുക്തനാകാത്തിടത്തോളം കാലം സ്വധർമ്മങ്ങളൊക്കെ നിയതകർമ്മങ്ങളൊക്കെ ചെയ്യാം. എന്നാ മുക്തനാകുമ്പോഴൊക്കെയോ ആ സ്വധർമ്മമൊക്കെ ആത്മീയമാവും. മാതാജി ശ്ലോകം ഏതാണ്? ശ്ലോകം പറയണ ശ്ലോകം 31. ആ ശരി, ആയിക്കോട്ടെ. യാദൃശ്യമായ യുദ്ധത്തിന് അവസരം ലഭിക്കുമ്പോൾ ക്ഷത്രിയന്മാർ സന്തുഷ്ടരാകാൻ കാരണമെന്ത്? എന്താ കാരണം? യാദൃച്ഛികമായി യുദ്ധത്തിന് അവസരം ലഭിക്കുമ്പോ ക്ഷത്രിയന്മാർ സന്തുഷ്ടരാകാൻ എന്താ കാരണം? സ്വർഗ കവാടം. ആ ചാൻസ് കിട്ടണത് സന്തോഷിക്കും. എന്താ കാരണം വെച്ചാ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുക എന്ന് പറഞ്ഞാ യുദ്ധത്തിൽ അഥവാ മരിച്ചാലും അവർക്ക് വീരസ്വർഗം കിട്ടും. ജയിച്ചാ പിന്നെ പറയണ്ടല്ലോ, രാജ്യം കിട്ടൂലോ. ജയം നേടി സാമ്രാജ്യം ഭരിക്കും, കൊല്ലപ്പെട്ടാൽ വീരസ്വർഗം പോകും.
അതെ, അങ്ങനെ അതുകൊണ്ടാണ് യാദൃച്ഛികമായിട്ട് ഇതിന് യുദ്ധത്തിന് ചാൻസ് കിട്ടുമ്പോ ക്ഷത്രിയന്മാര് സന്തോഷിക്കണത്. യുദ്ധത്തിൽ അഥവാ മൃതി അടഞ്ഞാൽ പോലും വീരസ്വർഗമാണ് കിട്ടുന്നത്. പിന്നെ എങ്ങനെ യുദ്ധം ചെയ്താൽ പാപം ഏൽക്കില്ല എന്നാ ഭഗവാൻ പറയണത്? ലാഭമോ നഷ്ടമോ സന്താപമോ ജയമോ ലാഭനഷ്ടങ്ങളില്ലാണ്ട് ധർമ്മത്തിനായി അല്ല, കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കണ്ടേ? ഉപബോധത്തോടെ ചെയ്യുന്ന ക്രിയകൾക്ക് പാപം ഏൽക്കില്ല. ആ ഭഗവാനെ അങ്ങനെയുള്ള അപ്പൊ സമർപ്പിച്ചു ചെയ്യണം. ആ അല്ലാതെ ഫലം ഇച്ഛിച്ചിട്ടൊക്കെ ചെയ്താല് നമ്മള് കർമ്മബന്ധനം പാപമൊക്കെ ഉണ്ടാവും. ഫലം ഒന്നും ഇച്ഛിക്കാതെ ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം ചെയ്യാം. അപ്പൊ നമുക്ക് പാപം ഏൽക്കില്ല. പിന്നെ ഭഗവാനെ അടുത്തത്, സമർപ്പിച്ച് ലാഭനഷ്ടങ്ങളില്ലാതെ. അതെ, ചിന്തിക്കാതെ ലാഭത്തിനെയും നഷ്ടത്തിനെയും ആഗ്രഹിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യാതെ പ്രവർത്തിക്കുക. വ്യക്തിപരമായുള്ള വൈരാഗ്യം പാടില്ല. അതൊന്നും പാടില്ല. സ്വധർമ്മം അനുഷ്ഠിക്കുക. കൃഷ്ണാവബോധം ധർമ്മത്തിനായിട്ട്. അതെ, യുദ്ധ സ്വധർമ്മം മാതാജി അനുഷ്ഠിക്കണം. പക്ഷെ അതിന്റെ മനോഭാവം എങ്ങനെയായിരിക്കണം? സ്വധർമ്മം അനുഷ്ഠിക്കുമ്പോഴും ബോധത്തോടെ കൃഷ്ണനിൽ മനസ്സൂന്നിക്കൊണ്ട് വേണം. ഉം ആ ഭഗവാനിൽ സമർപ്പിച്ച് ലാഭനഷ്ടങ്ങളില്ലാണ്ട് വ്യക്തി വൈരാഗ്യം ഇല്ലാണ്ട് ധർമ്മത്തിനായിട്ട്. പഠിച്ചൂലോ. ഇനി 16-ാമത്തെ. നഷ്ടമോ ലാഭമോ ഇല്ലാത്ത പ്രവർത്തനം ഏതാണ്? ഏതാണ്? ഭഗവാനിൽ മനസ്സൂന്നി ചെയ്യുന്ന കർമ്മങ്ങൾ ലാഭമോ നഷ്ടമോ ഇല്ല. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനം പൂർണ്ണമായ ഫലം. ആസക്തി ഇല്ലാത്ത പ്രവർത്തനം. അതെ, ഫലാസക്തി ഒന്നും ഇല്ലാണ്ട് പ്രവർത്തിക്കുക. ഭഗവാന്റെ ഇച്ഛയ്ക്കായിട്ട് പ്രവർത്തിക്കുക. എങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ സാധിക്കില്ല? നിഷ്കാമ കർമ്മം അല്ല, ഇല്ലാത്തവരുടെ ബുദ്ധി നിശ്ചയ ഭഗവാനില് നിശ്ചയാത്മിക ബുദ്ധി ഇല്ലാത്തവർക്ക്, ഭൗതിക ആസക്തി ഉള്ളവർക്ക് അതില് നിരാശ ഉത്കണ്ഠ ഉണ്ടാവും. അത് കിട്ടിയില്ലെങ്കിൽ ഭൗതികമായിട്ട് ഓരോന്ന് ആഗ്രഹിക്കും, അത് കിട്ടിയില്ലെങ്കിൽ ഉത്കണ്ഠയായി നിരാശയായി. അങ്ങനെയുള്ളവരുടെ ബുദ്ധി ബഹുശാഖകളായിട്ടാണ്. അവർക്ക് ഭക്തിപൂർവം സേവനം ചെയ്യാനുള്ള മനസാന്നിധ്യം ഉണ്ടാവില്ല, നടത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. ആസക്തി ഇല്ലാത്ത പ്രവർത്തനം. ശിക്ഷണത്തോടെ സേവനം ചെയ്യണം. ഭൗതിക താല്പര്യങ്ങള് ഇല്ലാതെ ഭഗവാനിൽ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാത്തവർക്ക് ഭക്തിപൂർവം സേവനം നടത്താൻ വേണ്ട എന്താ പറയാ മനസ്സംയമനം കിട്ടില്ല. 18. വേദങ്ങളുടെ മുഖ്യ വിഷയം എന്താണ്? 17 പറഞ്ഞു. 17 ഇപ്പൊ പറഞ്ഞേ. പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി കർമ്മം ചെയ്യുക. വേദസൂക്തങ്ങളിൽ അല്പബുദ്ധികൾ. ത്രിഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. വേദങ്ങളുടെ മുഖ്യ വിഷയം ത്രിഗുണങ്ങൾ തന്നെ. ത്രിഗുണങ്ങളാണ്. ഇതിന്റെ ആൻസർ കിട്ടിയില്ലേ 17-ന്റെ? മാതാജി കിട്ടി. അപ്പൊ 18 പറയൂ. ശ്ലോകം 44ആണോ അത്? വേദങ്ങളുടെ മുഖ്യ വിഷയം. ശ്ലോകം ഏതാ? അല്ല, 17-ാമത്തെ ശ്ലോകം 44ആണോ? 17-ാമത്തെ. അമ്മേ നാരായണ. ഭക്തിപൂർവം ഭഗവത് സേവനം ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ സാധിക്കില്ല എന്നുള്ളത് ഭൗതിക സുഖാനുഭൂതിയിൽ 38 അല്ലേ? അതെയാ, 38 ആണ്. 17-ാമത്തെയോ? അല്ല 18 അല്ല 18 അല്ല 17. എങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ സാധിക്കില്ല. അതാണ് വേണ്ടത്. ഭൗതിക സുഖാനുഭൂതിയിൽ അതാണ് വരിക. സുഖദുഃഖങ്ങളെയും
ലാഭാലാഭങ്ങളെയും ജയാപചാരങ്ങളെയും തുല്യമാക്കിക്കൊണ്ട് യുദ്ധം ചെയ്യാൻ ഒരുമ്പെടുക. അങ്ങനെയായാൽ ശ്ലോകം ഒന്ന് പറഞ്ഞാൽ നിനക്ക് മതി പാപമൊന്നും വരികയില്ല. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ശ്ലോകം സുഖദുഃഖേ സമയ കൃത്വ, അതാണ് 38. ഇതാണ് ഇതാണ് 44-ാമത്തെ ശ്ലോകമാണ് കേട്ടോ. ഭൗതിക ഐശ്വര്യത്തിലും 44 ഭൗതിക ഐശ്വര്യത്തിലും ഇവിടെ നോക്കിക്കോളൂ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്ക് ഇവർകളെ അത് 17 മാതാജി. 17-ാമത്തെ ചോദിച്ചിട്ടുണ്ട്. 17-ാമത്തെ ചോദിച്ചത് ഞാൻ 17 ചോദിച്ചത്. 43 17-44 ആണോ? ആ ഭൗതിക ഐശ്വര്യത്തിനും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവർകളെ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയാദ്യം ഉണ്ടാവില്ല. ഭഗവത് സേവനല്ലേ ചോദിച്ചത്? ഭക്തിപൂർവ്വം കിട്ടിയോ? അതല്ലേ മാതാജി? അതെ അതെ, ഇത് നോക്കൂ, സ്ക്രീനിലുണ്ട്. ക്ലിയർ ആവുന്നില്ല. പിന്നെ 18-ാമത്തെ പറയൂ. വേദങ്ങളുടെ മുഖ്യ വിഷയം എന്താണ്? എന്താണ്? ഭഗവാനാണ് വേദങ്ങളുടെ ഉൾപ്പൊരുൾ എന്ന് പറഞ്ഞാല് ഭഗവാനെ ഭഗവാനെയും അറിയാം. ഭക്തിയോഗത്തെയും അറിയുക. ഭഗവാനെയും ഭക്തിയോഗത്തെയും അറിയുക. അതെ അതെ, അങ്ങനെ പറയാം. അല്ലേ? അങ്ങനെ പറയല്ലേ? ഉവ്വ്. അടുത്തത് 18 വരെ മതി. അടുത്തത് നമുക്ക് നാളെ കാണാം. അടുത്ത ഉത്തമനായ ചോദ്യോത്തരം. വേദാന്തി ആര്? അത് നാളെ നോക്കാം അല്ലേ? ഇന്നായിട്ടില്ല. അല്ല 18 ഒന്നും കൂടെ പറഞ്ഞുതരാം. 18 ഒന്നും കൂടെ പറയോ മാതാജി? 18 ഒന്ന് പറഞ്ഞു കൊടുക്കൂ. ഭഗവാനെയും ഭക്തിയോഗത്തെയും അറിയുക. ഗുണങ്ങളാണ്. നമ്മളെ എവിടം വരെ 46 കഴിഞ്ഞു അല്ലേ? ഉം. 47-ാമത്തെ ശ്ലോകം അടിപൊളി ശ്ലോകമാണ് കേട്ടോ. അതാണ് നമുക്ക് നാളെ എടുക്കാനുള്ളത്. അപ്പോ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. എല്ലാരും വീഡിയോ ഓൺ ചെയ്യൂ. എനിക്ക് ക്വസ്റ്റ്യൻ ഒന്നും കിട്ടിയില്ല. നാളെ ഏത് ക്വസ്റ്റ്യനാ? അത് വന്നിട്ടില്ല. എന്നാ ലിങ്കിൽ നിന്ന് മാറ്റി വന്നിട്ടുണ്ടല്ലോ. അല്ല വേറൊരു എന്താ ജൂലി മാതാജി, എന്താ ചില പേർക്ക് കിട്ടാത്തെ? ലെവൽ 2 ലെവൽ 1-ലുള്ളവരെ ലെവൽ 2-ലോട്ട് മാറ്റിയിട്ടുണ്ട്. ലെവൽ 2 മാറ്റിയിട്ടുണ്ട്. അവരിൽ മാറി ചേരണോ? ഇനി അല്ല അവരെന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് അവര് നോക്കാഞ്ഞിട്ടായിരിക്കും. അതെയോ? വേറെ ഗ്രൂപ്പാ.